അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാഹ തലാഖ് പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല. തലാഖിനെ സംബന്ധിച്ച് പറഞ്ഞ അബ്ഗദുൽ ഹലാലി ഇലല്ലാഹി അത്തലാഖ്, തലാഖ് വളരെ ഇഷ്ടപ്പെട്ട കാര്യമല്ല അല്ലാഹുവിന്, അല്ലാഹുക്ക് വെറുപ്പുള്ള കാര്യമാണ്. അത്യാവശ്യം അനിവാര്യത വന്ന തലാഖ് ചൊല്ലാം. അങ്ങനെ തലാഖ് ചൊല്ലാം വകുപ്പില്ലാതിരിക്കുമ്പോഴോ ഇവന്റെ ശല്യം കൊണ്ട് ഇവക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, അല്ലെ, ഇവളെ ശല്യം കൊണ്ട് ഇവനും ജീവിക്കാൻ കഴിയുന്നില്ല, വേറെ ഒന്ന് കെട്ടിയാലോ കുടുംബക്കാർ വിടൂല, നാട്ടുകാർ സമ്മതിക്കൂല, പിന്നെ എന്താ ചിന്തിക്കുന്നത്, എന്നാ പിന്നെ ഇവള് ചിന്തിക്കുന്നു ഇവന്റെ ശല്യം കൊണ്ട് നിവൃത്തിയില്ലല്ലോ, തൂങ്ങി മരിച്ചു കളയാം, അല്ലെങ്കിൽ റെയിലിന് തലവെക്കാം, അല്ലെങ്കിൽ അവൻ ചിന്തിക്കുന്നു ഇവളെയും കൊണ്ട് യാതൊരു നിവൃത്തിയില്ലല്ലോ, ഞാനങ്ങ് തലവെച്ചയാൾ കളയാം. ഈ രൂപത്തിൽ ആത്മഹത്യയിലേക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംതൃപ്തിയില്ലാത്ത ദാമ്പത്യ ജീവിതവും കുടുംബജീവിതവും മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ഇസ്ലാം പറയുന്നില്ല. അനിവാര്യ ഘട്ടത്തിൽ തലാഖാകാം. പക്ഷേ തലാഖ് ചൊല്ലുമ്പോൾ അവിടെ ഒരു നിയമമുണ്ട്. എന്താ നിയമം? നിന്റെ ഭാര്യ മെൻസസ് ഉള്ളവളാണെങ്കിൽ ആ സമയത്ത് തലാഖ് ചൊല്ലാൻ പാടില്ല, ഹറാമാണ്. അപ്പോൾ തലാഖ് ചൊല്ലാൻ വേണ്ടി തലാഖ് എഴുതി കൊടുക്കുന്ന മുസ്ലിയമാര്, അല്ലെ, തലാഖ് പറഞ്ഞു കൊടുക്കുന്ന മൗലവിമാര്, അല്ലെങ്കിൽ തലാഖ് ചൊല്ലുന്ന ആളുകൾ, അവര് തലാഖ് ചൊല്ലുമ്പോ ഭാര്യ ഇപ്പോൾ മെൻസസിന്റെ പിരീഡിലാണോ അല്ല ശുദ്ധിയുടെ പിരീഡിലാണോ എന്നറിഞ്ഞതിന് ശേഷമല്ലാതെ തലാഖ് ചൊല്ലാൻ പാടില്ല. അത് ഇസ്ലാമിന്റെ നിയമമാണ്. എന്നാൽ നിസ്കാരം നിർവഹിക്കണമെങ്കിൽ അവൾ കുളിച്ചതിന് ശേഷമേ പറ്റൂ. നിസ്കാരം നിർവഹിക്കണമെങ്കിൽ കുളിച്ചതിന് ശേഷമേ പറ്റൂ. കുളിക്കാതെ നിസ്കാരം നിർവഹിക്കാൻ പാടില്ല. കുളിക്കുമ്പോൾ അവൾ വലിയ ശുദ്ധിയിൽ ശുദ്ധിയാവുകയാണെന്നോ നിസ്കാരം ഹലാലാക്കുകയാണെന്നോ മറ്റോ കരുതിയിട്ട് അവൾ കുളിക്കണം. അങ്ങനെ കുളിച്ചതിന് ശേഷം മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ. പക്ഷെ ഒരു സ്ത്രീ ഇന്നലെ രാത്രിയിലാണ് മെൻസസ് നിന്നത്, അങ്ങനെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ നേരം വെളുത്ത് സുബിഹിയായി നോക്കുമ്പോ, അതേ സുബിഹിന്റെ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മുമ്പ് നോക്കുമ്പോ അവളുടെ മെൻസസ് നിന്നിട്ടുണ്ട്. എന്നാൽ അവൾ ഇന്നത്തെ നോമ്പ് ഇന്ന് റമദാൻ ആണെങ്കിൽ ഇന്നത്തെ റമദാൻ നോമ്പ് അവൾ എടുക്കണം. അതിന് കുളിക്കണമോ? കുളിക്കൽ പിന്നെ കുളിച്ചാൽ മതി. റമദാനിന്റെ നിയത്തി ഇത് റമദാനിലേക്ക് കടന്നിട്ട് സുബിഹിയായതിനു ശേഷം കുളിച്ചാലും മതി. അപ്പൊ നോമ്പ് സഹിയാകണമെങ്കിൽ കുളിക്കണമെന്നില്ല, നിസ്കാരം സഹിയാകണമെങ്കിൽ കുളിച്ചിരിക്കണം. ഇനി ഞാൻ പറയട്ടെ, ഇതുപോലെ തലാഖിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, തലാഖ് അനുവദനീയമാകണമെങ്കിൽ കുളിക്കണമെന്നില്ല, അവൾക്ക് മെൻസസ് നിന്നാൽ മതി. മെൻസസിന്റെ നിയമങ്ങളൊക്കെ മുമ്പ് കാലത്ത് ഞാൻ വേദ പറയുമ്പോ 40 ദിവസം കൂടെ വേദ പറഞ്ഞിരുന്ന കാലത്ത് വിശദമായി പറഞ്ഞതാണ്. ഇപ്പോൾ ഞാൻ സൂചനയ്ക്ക് വേണ്ടി 1-2 കാര്യം പറഞ്ഞു തന്നേ ഉള്ളൂ. ഇരിക്കട്ടെ, ഇൻഷാല്ലാ നാളെ മുതൽക്ക് നാദാപുരത്ത് മഗ്‌രിബിന്റെ ശേഷം 7 മണിക്ക് വേദ ഓടുന്നുണ്ട്. 7 മണി മുതൽ 9 മണി വരെ വേദുണ്ടാകും. അത് ആയിരക്കണക്കിന് ആളുകൾ കഴിഞ്ഞ വർഷം അള്ളാഹുവിന്റെ തോക്കി കൊണ്ട് വേദന വന്നിരുന്നു. ഇവിടെയൊക്കെ ധാരാളം ആളുകൾ ബസ്സും ജീപ്പും ഒക്കെ സംഘടിപ്പിച്ചു വന്നിരുന്നു. ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ കൊല്ലം സംസാരിച്ചിരുന്ന വിശ്വാസ കാര്യങ്ങളാണെങ്കിൽ ഈ കൊല്ലം 7 ദിവസവും പറയാൻ പോകുന്ന വേദ കർമ്മപരമായ വിഷയങ്ങളാണ്. ഞാൻ മെൻസസിന്റെയും അതുപോലെ പ്രസവ രക്തത്തിന്റെയും അതുപോലെ രോഗസംബന്ധമായ രക്തത്തിന്റെയും ഒക്കെ മസാലകള് നിയമങ്ങൾ ഇൻഷാ അള്ളാഹ് നാദാപുരത്ത് വേദന വെച്ച് പറയുന്നുണ്ട്. കഴിയുന്നവർക്ക് ആ വേദന നാളെ മുതൽ വന്നോളൂ. നാളെ മഗ്‌രിബിന് ഇൻഷാ അള്ളാഹ് വേദന്റെ ഉദ്ഘാടനമാണ്. ഇപ്പോൾ ഞാനതിലേക്ക് കടന്ന് വിശദമായി സംസാരിക്കുന്നില്ല. പ്രസവരക്തം സ്ത്രീകൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ അത് ചിലപ്പോൾ 1 സെക്കൻഡ് കൊണ്ട് നിന്നേക്കും, ചിലപ്പോൾ അത് 60 ദിവസം വരെ ഉണ്ടായേക്കും. സാധാരണ നിരക്ക് ഒരു സ്ത്രീക്ക് 40 ദിവസം വരെയാണ് മെൻസ് അവർക്ക് പ്രസവരക്തം ഉണ്ടാവുക. ചില സ്ത്രീകൾ കുറച്ച് ദിവസം കൊണ്ട് നിന്നേക്കും. ഞാൻ എന്റെ സ്ത്രീകളോട് പറയാണ്, ചില സ്ത്രീകൾ പറയാറുണ്ട് ഞങ്ങളൊരു 28 കുളിച്ച് കണീറ്റതാണ് എന്ന് പറയാറുണ്ട്. ഞാൻ പറയട്ടെ, 28 അന്നല്ല നിങ്ങൾ എല്ലാ ദിവസവും കുളിച്ചോളൂ, നമുക്ക് വിരോധമില്ല, നല്ലതാണ്. അതേസമയത്ത് അവർക്ക് പ്രസവരക്തം നിന്നിട്ടില്ലെങ്കിൽ അവർക്ക് നിസ്കാരം തുടങ്ങാനായിട്ടില്ല. നേരമറിച്ച് പ്രസവിച്ച അന്ന് തന്നെ 1 സെക്കൻഡ് കൊണ്ട് പ്രസവരക്തം നിന്നുപോയാൽ അത് മുതൽക്കുള്ള നിസ്കാരങ്ങൾ നിർവഹിക്കണം. ഞാൻ പെറ്റുകേർക്കാണ് എന്ന് പറഞ്ഞ് കിടന്നാ പറ്റില്ല. കിടക്കുന്നതിന് വിരോധമില്ല. നിസ്കാരത്തിന്റെ സമയത്ത് നേരിട്ട് അവൾ നിസ്കരിച്ചിരിക്കണം. ചില സ്ത്രീകൾക്ക് പ്രസവരക്തം ചിലപ്പോ 1 സെക്കൻഡ് കൊണ്ട് നിന്നു എന്ന് വരും. അവർ കൃത്യമായി നിസ്കരിക്കണം. ഇനിയും ഒരുപാട് മസലകൾ അതുമായി ബന്ധപ്പെട്ടത് പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖിൽ നാലാമത്തെ പ്രസംഗത്തിൽ വെച്ച് പറയാം. ഞാനിപ്പോൾ അതിലേക്ക് ദീർഘമായി കടന്നു പോകുന്നില്ല. അപ്പൊ നിസ്കാരം എന്ന് പറയുന്നത് കൃത്യമായി നിർവഹിക്കണം. അതിന്റെ പുറമെ അതാണ് മുഅ്മിനികൾ മുഅ്മിനാത്തുകളുടെ ലക്ഷണം. അല്ലാഹു പറയുന്നത് നല്ലത് കൊണ്ട് കൽപ്പിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ, നിഷിദ്ധമായത് വിരോധിക്കുന്നവരാണ് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും. സ്ത്രീമാനുള്ള സ്ത്രീകളും ഈമാനുള്ള സ്ത്രീ പുരുഷന്മാരും നല്ലത് കൽപ്പിക്കും, ചീത്ത വിരോധിക്കും.
അവര് മുറക്ക് നിസ്കാരം നിർവഹിക്കും, അവര് നിസ്കാരം തലാക്കുകയില്ല, നിസ്കാരം ബാത്തിലാക്കുകയില്ല. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മുമ്പിലെത്തുമ്പോൾ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, മലയാളത്തിൽ ഖുത്ബ ഓതുന്ന ജുമഅയിൽ പോയി പങ്കെടുത്താൽ ആ ജുമഅ സഹീഹല്ല. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ഖുത്ബ ഓതുന്ന ജുമഅയിൽ പങ്കെടുക്കുന്ന വല്ല മുസ്ലിമീങ്ങളും ഉണ്ടെങ്കിൽ ആഖിറത്തിൽ വെച്ച് പേരോട് ഉസ്താദ് പലപ്പോഴും പ്രസംഗിച്ചിട്ട് ഞങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ല എന്നൊന്നും പറയണ്ട. ജുമഅ നിസ്കാരത്തിന്റെ നിബന്ധനയാണ് രണ്ട് ഖുത്ബ. ഖുത്ബയുടെ നിബന്ധനയാണ് അത് അറബിയിൽ തന്നെ ആയിരിക്കുക എന്നത്. അത് മലയാളത്തിൽ കൊണ്ടുവന്നാൽ അത് ശറഇന്റെ നിയമമനുസരിച്ച് പാടുള്ളതല്ല. വലാ തുബ്തുലു അമലകും, അല്ലാഹു ഖുർആനിൽ പറഞ്ഞാണ് നിങ്ങളുടെ അമലുകൾ നിങ്ങൾ ബാത്തിലാക്കാൻ പാടില്ല. നിബന്ധന ഒക്കാതെ ഒരു കാര്യം ചെയ്താൽ അത് ബാത്തിലാണ്. അതുകൊണ്ട് തന്നെ മലയാളത്തിലുള്ള ഖുത്ബ നടക്കുന്ന പള്ളിയിൽ പോയി ജുമഅയിൽ പങ്കെടുത്താൽ ജുമഅ നമുക്ക് കിട്ടുകയില്ല. ഇത് അല്ലാഹുവിനെ മുൻനിർത്തി പറയുന്നതാണ്. പറഞ്ഞില്ല എന്നാരും പറയണ്ട. അല്ലാഹുവിന്റെ കോടതിയിൽ എത്തുമ്പോൾ ആരും കുടുങ്ങിപ്പോകണ്ട. ചിലർക്ക് ചിലപ്പോ തോന്നും പേരോട് ഉസ്താദിന് അല്ലെ പേരോട് അബ്ദുറഹ്മാന് ഈ പള്ളിയിൽ വന്നിട്ട് പള്ളി നിറയാൻ വേണ്ടിയാണ്. ഞാൻ പറയട്ടെ, ഒരാൾ ഇവിടെ നിസ്കരിക്കാൻ വന്നാൽ അവരെ ഒതുവെടുക്കാനുള്ള വെള്ളത്തിന്റെ കറണ്ടിന്റെ പൈസ നമ്മൾ ഉണ്ടാക്കണം എന്നല്ലാതെ നമുക്കതുകൊണ്ട് വേറെ ദുന്യാവിലൊന്നും കിട്ടാനില്ല. പക്ഷേ ഒരാൾ കൂടുതൽ നിസ്കരിച്ചാൽ നിസ്കരിക്കുന്ന ആൾക്ക് വേണ്ടി പള്ളി നിർമ്മിച്ച വ്യക്തിക്ക് അല്ലാഹു പ്രതിഫലം കൂടുതൽ കൊടുത്തേക്കും, അതിന് അധ്വാനിച്ചവർക്ക് അല്ലാഹു കൂടുതൽ പ്രതിഫലം കൊടുത്തേക്കും എന്നല്ലാതെ ദുന്യാവ് ഞങ്ങൾക്ക് അതുകൊണ്ടൊന്നും കിട്ടാനില്ല. ഇത് ആഖിറത്തിന് വേണ്ടിയാ പറയുന്നത്. അറബിയിൽ ഖുത്ബോധനം എന്ന് നിർബന്ധമാണ്. ഇനി ഞാൻ എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാരോട് പറയട്ടെ, അറബിയിലുള്ള ഖുത്ബ ഓതിയിട്ട് ജുമഅ നിസ്കരിച്ചാൽ പറ്റുകയില്ല എന്ന് ഒരു പ്രസ്ഥാനക്കാരനും ഇവിടെ വാദിക്കുന്നില്ല. അതായത് മലയാളത്തിൽ ഖുത്ബ ഓതുന്നവരോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, അറബിയിൽ ഖുത്ബ ഓതിയാൽ അതിന് തകരാറുണ്ടോ? ആ ജുമഅക്ക് വല്ല തകരാറുണ്ടോ? അവരും പറയും അതിന് തകരാറില്ല. അതുകൊണ്ട് ആ ഹജ്ജിന് പോയാൽ മക്കയിൽ നിന്ന് അവിടുത്തെ ജുമഅയിൽ പങ്കെടുത്തു വന്നാൽ മലയാള ഖുത്ബയിൽ പങ്കെടുക്കുന്നവർ ഒറ്റ ആളും അവരെ നിസ്കാരം മറക്കി നിസ്കരിക്കാറില്ല. മദീനത്തുനിന്ന് ജുമഅയിൽ പങ്കെടുത്തവർ അറബിയിലുള്ള ഖുത്ബയിൽ പങ്കെടുത്തു തിരിച്ചു വന്നാൽ അവരും അവരെ ജുമഅ മാറ്റി നിസ്കരിക്കാറില്ല. ഇവിടുന്ന് തന്നെയും അവര് ഈ കുറ്റിയാടിയിൽ നിന്ന് പുറത്തേക്ക് പോയാൽ തളീക്കര ജുമഅക്ക് കൂടിയാൽ, കുളങ്ങരത്തെ ആ ജുമഅക്ക് കൂടിയാൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ജുമഅക്ക് കൂടിയാൽ അവരാരും ജുമഅ മാറ്റി നിസ്കരിക്കുന്നത് നമ്മൾ കാണാറില്ല. കാരണം അവർക്കും അറിയാം അറബിയിലുള്ളത് സഹീഹാണെന്ന്. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മൾ ജുമഅ നിസ്കരിക്കുന്നത് എന്തിനാ? ദുന്യാവിൽ കാര്യം കിട്ടാനല്ലോ. ദുന്യാവിൽ കാര്യം കിട്ടാനായിരിക്കാൻ നമ്മൾ വണ്ടി ഓട്ടുന്നത്, അതിനുവേണ്ടിയായിരിക്കാൻ നമ്മൾ കൃഷി നടത്തുന്നത്, അതിനുവേണ്ടിയായിരിക്കാൻ നമ്മൾ വാടക കൊടുക്കുന്നത്, അതിനുവേണ്ടിയായിരിക്കാൻ നമ്മൾ വാടക വാങ്ങുന്നത്, അതിനുവേണ്ടിയായിരിക്കാൻ നമ്മൾ ബിൽഡിങ്ങുകൾ പലതും വാടക കൊടുക്കാൻ എടുക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നത് അതൊക്കെ ദുന്യാവിൽ പണം കിട്ടാൻ വേണ്ടിയാണ്. ജുമഅക്ക് പോകുന്നത് എന്തിനാ സഹോദരന്മാരെ? നമ്മളെ ദോഷം പുറത്തിട്ടാനല്ലേ? അള്ളാന്റെ കൂലി കിട്ടാനല്ലേ? ആഖിറത്തിന് വേണ്ടിയല്ലേ? ഈ ആഖിറത്തിന് വേണ്ടി പോകുന്ന കാര്യത്തില് നിങ്ങളൊന്ന് ചിന്തിക്കൂ. എല്ലാ മൗലൈമാരും പറയുന്നു, എല്ലാ മുസ്ലിയാമാരും പറയുന്നു, അറബിയിലുള്ള ഖുത്ബ ഓതിയിട്ട് ജുമഅ നിസ്കരിച്ചാൽ അത് പഠിച്ചവന്റെ അടുക്ക കുടുങ്ങൂല, അത് ശരിയാണ്. അതേസമയത്ത് മലയാളത്തിലുള്ള ഖുത്ബ ഓതുന്ന സ്ഥലത്ത് പോയാൽ നിങ്ങളെ ജുമഅ സഹീഹല്ല എന്ന് ധാരാളം പണ്ഡിതന്മാര്, നിങ്ങളെ ഇക്കാലഘട്ടത്തിൽ ജീവിക്കുന്ന പണ്ഡിതന്മാർ, ഇമാം നിങ്ങൾ പറഞ്ഞതിന്റെ പുറമെയാ ഞാൻ പറയുന്നത്. ഇമാം നവവി പറയുന്നു പറ്റൂല, ഇമാം റാഫി പറയുന്നു പറ്റൂല, ഇബ്നു ഹജർ അൽഹൈത്തമി തങ്ങൾ പറയുന്നു പറ്റൂല, അവരൊക്കെ പേരോട് അബ്ദുറഹ്മാനെ പോലെ താൽക്കാരല്ല. ഇമാം നവവിയൊക്കെ ആരാ? സഹോദരന്മാരെ, അവർ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജീവിതം മുഴുവനും സമർപ്പിച്ചവരല്ലേ? എന്താണ് അവരൊക്കെ മനസ്സിന്റെ നന്മ? കേട്ടിട്ടില്ലേ നിങ്ങൾ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ തൊപ്പിയും കട്ടിട്ട് ഒരു മനുഷ്യൻ ഓടിക്കളഞ്ഞു? ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ തൊപ്പിയും കട്ട് ഓടിയ വിവരം നവവി ഇമാം തങ്ങൾക്ക് കിട്ടിയപ്പോ ഇമാം നവവി ചിന്തിക്കുന്ന എന്റെ തൊപ്പി പോയല്ലോ എന്നല്ല, പഠിച്ചവനെ എന്റെ തൊപ്പി കണ്ടത് കൊണ്ട് അവൻ നരകത്തിൽ കിടക്കുമല്ലോ, അവൻ എന്റെ തൊപ്പി കട്ടത് കൊണ്ട് നരകത്തിൽ കിടക്കുമല്ലോ, അവൻ പഠിച്ചവന്റെ അടുക്ക കുടുങ്ങിപ്പോകുമല്ലോ. റസൂലുള്ളാഹിന്റെ ഉമ്മത്തുകളിൽ പെട്ട ഒരാളും പരാജയപ്പെടാതെ വിജയിച്ചു കിട്ടണമല്ലോ. ഇമാം നവവി റളിയല്ലാഹു അൻഹു അയാൾക്ക് പൊരുത്തപ്പെട്ടു കൊടുത്തു, കട്ടകള്ളന് പൊരുത്തപ്പെട്ടു കൊടുത്തു. പൊരുത്തപ്പെട്ടു കൊടുത്തിട്ട് പിന്നെയും മനസ്സമാധാനില്ല, കാരണം ഞാൻ പൊരുത്തപ്പെട്ടു എന്ന് അയാൾ അറിയില്ലല്ലോ. അറിയാത്ത കാലത്തോളം അത് ഉപയോഗിക്കൽ അയാൾക്ക് ഹറാമല്ലേ? ആ ഹറാമെന്ന് അയാളെ രക്ഷപ്പെടുത്താൻ എന്താ വഴി? അയാളോട് ഞാൻ പൊരുത്തപ്പെട്ടു എന്നുള്ള വിവരമൊന്ന് പറയാ.
പൊരുത്തപ്പെട്ടുള്ള വിവരം പറയാൻ വേണ്ടി കള്ളൻ ഓടുമ്പോ കള്ളന്റെ പിന്നാലെ ഇമാം നബി റളിയല്ലാഹു അൻഹു ഓടി. എന്തിനാ ഓടുന്നത്? തൊപ്പി പിടിച്ചെടുക്കാനല്ല, പൊരുത്തപ്പെട്ടുള്ള വിവരം പറയാനാ. എന്തിനാ പൊരുത്തപ്പെട്ടു എന്ന് പറയുന്നത്? അയാൾക്ക് അത് ഉപയോഗിക്കല് ഹലാലാകാനാ. സുബ്ഹാനല്ലാഹ്, എന്തൊരു നല്ല മനസ്സ്! നബി ഇമാം റളിയല്ലാഹു അൻഹു ഓടി ഓടി കള്ളന്റെ സമീപത്തെത്തിയപ്പോ ശബ്ദം കേട്ടിട്ട് കള്ളൻ തിരിഞ്ഞു നോക്കി. നോക്കുമ്പോ അതാ ഉടമസ്ഥൻ ഓടി വരുന്നു. കള്ളൻ സ്പീഡ് കൂട്ടി ഓടാൻ തുടങ്ങി. കള്ളൻ ബിയാക്കി തന്നെ പിടിക്കാനാണ് എന്നാ കള്ളൻ സ്പീഡ് കൂട്ടി ഓടാൻ തുടങ്ങി. അപ്പോഴാ നബി ഇമാം നിങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, മോനെ പൊരുത്തപ്പെട്ടു പൊരുത്തപ്പെട്ടു, ഇതും കേട്ടിട്ട് ഓടിക്ക മോനെ. ഇത്ര നല്ല മനസ്സുള്ള ആളാണ് ബഹുമാനപ്പെട്ട ഇമാം നബി റളിയല്ലാഹു അൻഹു. കേട്ടിട്ടില്ലേ, ചരിത്രങ്ങളൊന്നും പറയാൻ ഇവിടെ സമയമില്ല. ബഹുമാനപ്പെട്ട നബി ഇമാം തങ്ങള് ജോലി ചെയ്യുന്ന ഒരു വലിയ കോളേജുണ്ട്, ഒരു വലിയ മദ്രസയുണ്ട്. ആ മദ്രസയെ കുറെ കിതാബ് വഖഫ് ചെയ്യപ്പെട്ടതുണ്ട്. ആ വഖഫ് ചെയ്യപ്പെട്ട കിതാബുകൾ മുഴുവനും അവിടുന്ന് എടുത്തു മാറ്റിയിട്ട് ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ രാജാവ് തീരുമാനിച്ചു. രാജാവ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരനാണ്. അയാൾക്ക് രാഷ്ട്രം ഭരിക്കുന്നതിനെ കുറിച്ചല്ലാതെ ദീനിനെ കുറിച്ച് എന്തറിയും? ഈ രാഷ്ട്രീയക്കാരനായ രാജാവ് അദ്ദേഹം മതത്തിന്റെ കാര്യത്തിൽ ഏർപ്പെടുമ്പോഴുമല്ലേ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാകുന്നത്. രാഷ്ട്രീയക്കാര് രാഷ്ട്രീയം പറഞ്ഞാൽ പോരെ, അവരെന്തിനു മതത്തിന്റെ കാര്യത്തിൽ ഇടപെടാൻ പോകണം? ഇന്നാലില്ലാഹി വഇന്നാലൈഹി റാജിഊൻ. നബി ഇമാം റളിയല്ലാഹു അൻഹു ദർശിച്ചിരുന്ന മദ്രസ, ആ മദ്രസയിൽ നിന്ന് കിതാബുകൾ നീക്കം ചെയ്യാൻ രാഷ്ട്രീയക്കാരനായ രാജാവ് തീരുമാനിച്ചു. ആ രാജാവിന്റെ തീരുമാനപ്രകാരം വന്നിട്ട് അങ്ങ് പറഞ്ഞുകൊണ്ട് കിതാബുകളൊക്കെ ഇപ്പൊ നീക്കം ചെയ്യണം. നബി ഇമാം റളിയല്ലാഹു വളരെ പാവപ്പെട്ട വ്യക്തിയായി പള്ളിയിൽ ദർശിച്ചിരുന്ന പണ്ഡിതനാണ്, ആ മദ്രസയിൽ ദർശിച്ചിരുന്ന പണ്ഡിതനാണ്. നബി ഇമാം തങ്ങൾ പറഞ്ഞു, അനുവദിക്കൂല രാജാവേ, അനുവദിക്കൂല. നിങ്ങൾ ചിലപ്പോ രാഷ്ട്രീയക്കാരനായിരിക്കും, നിങ്ങൾ വല്ല ഭരണമുള്ളവരായിരിക്കും, പക്ഷേ മതത്തിന്റെ കാര്യത്തിൽ ഇടപെടാൻ വിടൂല, കിതാബ് കൊണ്ടുപോകാൻ അനുവദിക്കൂല. അപ്പൊ രാജാവിനെ ചുണ്ടി പിടിച്ചു. നബി ഇമാം റളിയല്ലാഹു അൻഹു ആക്രമിക്കാൻ വേണ്ടി, ബഹുമാനപ്പെട്ട നബി ഇമാം റളിയല്ലാഹു അൻഹു പിടിക്കാൻ വേണ്ടി ഒരൊറ്റ ഒരു കാൽ ഇങ്ങോട്ട് എടുത്തു വെച്ചൊരു ചാട്ടം. നബി ഇമാം റളിയല്ലാഹു അൻഹു കൊള്ള ചാടുമ്പോ ഇമാം നബി റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിന്റെ തൊട്ടടുത്തതാ നല്ല ഒന്നാം നമ്പർ ഒരു സിംഹം നിൽക്കുന്നു. ഈ സിംഹം എവിടുന്ന് വന്നു എന്നറിയില്ല, എങ്ങനെ വന്നു എന്നറിയില്ല. നബി ഇമാം തങ്ങളുടെ സമീപത്ത് ഒരു സിംഹം ഇങ്ങനെ കണ്ണും മിഴിച്ചു നിൽക്കുന്നു. രാജാവ് അവിടുന്ന് ഇറങ്ങിയൊരൊറ്റ ഓട്ടമാണ്, പുല്ല് മുളച്ചിട്ടില്ല. നേരെ ചെന്നിട്ട് മാനേജറോട് പറയുന്നു, ഈ സ്ഥാപനത്തിന്റെ മാനേജറോട് പറയുന്നു, അവിടെയുണ്ട് ഒരു പണ്ഡിതൻ ഇരിക്കുന്നു, ഞമ്മൾ ഇവിടുത്തെ വലിയ ഭരണാധികാരിയായിട്ട് ഞമ്മൾ പറയും പോലെ കേൾക്കുന്നില്ല, അയാൾ പറയും പോലെ മസ്കര ഞാൻ അംഗീകരിച്ചു കൊടുക്കണം പോലും, ഞാൻ പറയും പോലെ എന്തേ. അയാൾക്ക് പറഞ്ഞാൽ ഏത് രാഷ്ട്രീയക്കാരന്റെയും മനസ്സിലുണ്ടാകുന്ന ഒരു താല്പര്യമാണ്, പണ്ഡിതന്മാരൊക്കെ നമ്മളെ കസ്റ്റഡിയിലായിരിക്കണം, നമ്മൾ പറയും പോലെ സുമോളണം എന്നൊരു താല്പര്യം. അതിന് ആഖിറത്തിൽ വിശ്വസിക്കുന്ന ഉലമാക്കളെ കിട്ടൂല കേട്ടോ. ബഹുമാനപ്പെട്ട ഇമാം നബവി മഹാനവറുകളെ സംബന്ധിച്ച് വന്ന് പറയാണ്, ഓ മാനേജറോട് പറയാണ്, ആ മുസ്ലിയാർക്കിന് ശമ്പളം കൊടുക്കണ്ട, ഭക്ഷണവും കൊടുക്കണ്ട, പിരിഞ്ഞു പോകട്ടെ. ബഹുമാനപ്പെട്ട മാനേജർ ആ സമയത്ത് രാജാവിയോട് പറയുന്നുണ്ട്, ആ രാജാവിയെ കഥയറിയണോ നിങ്ങൾക്ക്, ഇന്ന് വരെ അദ്ദേഹം ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ട് ഒരു നയാക്കാശ് ശമ്പളം പറ്റിയിട്ടില്ല, ഇവിടുന്ന് ഭക്ഷണവും കഴിക്കാറില്ല, പകൽ സമയത്ത് നോമ്പായിരിക്കും, രാത്രി സമയത്ത് നീണ്ട തഹജ്ജുദും കിതാബ് എഴുതലുമായിരിക്കും, വൈകുന്നേരം കുറച്ച് കാരക്കയും വെള്ളവും കുറഞ്ഞ ലഘുവായ ഭക്ഷണം ബാപ്പ സ്വന്തം വീട്ടിന്ന് കൊണ്ട കൊടുക്കും, അതുകൊണ്ട് നോമ്പ് തുറക്കും. അതുപോലെ അത്താഴത്തിനും ഒരു ലഘു ഭക്ഷണം ബാപ്പ കൊണ്ട കൊടുക്കും, ആ ഭക്ഷണം കൊണ്ട് അത്താഴം കഴിക്കും. അല്ലാതെ നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല, ശമ്പളം ഇന്നുവരെ പറ്റിയിട്ടില്ല. ഇതങ്ങ് കേട്ടപ്പോഴാ ബഹുമാനപ്പെട്ട ഇമാം നബി തങ്ങളുടെ മഹത്വത്തെ കുറിച്ച് ഈ രാജാവിന് ബോധം വരുന്നത്. രാജാവ് പറഞ്ഞു, എന്നാൽ അത് തന്നെയല്ലേ ഞാൻ അക്രമിക്കാൻ വേണ്ടി മുന്നോട്ടങ്ങ് നീങ്ങിയപ്പോ ആ പടുകൂട്ടൻ സിംഹത്തെ കണ്ടതിന്റെ രഹസ്യം? ഇത് തന്നെയല്ലേ
ആ ഇമാം നബവി റളിയല്ലാഹു അൻഹു ആ മക്കളെ ഹൽ യുസ്തർതുസ്തറത്തു ഖൗറുൽ ഖുതുബത്തി അറബിയതൻ ഖുതുബ അറബിയിൽ ആയിരിക്കൽ നിബന്ധനയുണ്ടോ ഇല്ലേ എന്നൊരു ചർച്ച സറഹുൽ മുഹദ്ദബിൽ എടുത്തിട്ടിട്ട് പറയുന്നു ശരിയായ അഭിപ്രായം തുസ്തറത്തു അറബിയിൽ ആയിരിക്കൽ നിർബന്ധമാണ് നിബന്ധനയാണ് ലിഅന്നഹു ദിക്റു മഫറൂദുൻ കാരണം ഖുതുബ എന്നതൊരു ഫർളായ ദിക്റാണ് ദിക്റ് അറബിയിലല്ലാതെ ദിക്റില്ല മലയാളത്തിൽ സുബ്ഹാനല്ലാഹല്ലുണ്ടോ മലയാളത്തിൽ അല്ലാഹു അക്ബർ പറയലുണ്ടോ മലയാളത്തിൽ ബിസ്മില്ലാഹല്ലുണ്ടോ ദിക്റുണ്ടോ മറ്റൊരു ഭാഷയിൽ കൊണ്ടുവരുന്നു ലിഅന്നഹു ദിക്റു മഫറൂദുൻ അതൊരു ഫർളാക്കപ്പെട്ട ദിക്റാണ് കത്തശഹുദി അത്തഹിയാത്ത് പോലെ വതക്ബീറത്തുൽ ഇഹ്റാമി തക്ബീറത്തുൽ ഇഹ്റാം പോലെ അതൊക്കെ ദിക്റായതുപോലെ ഖുതുബയും ഒരു ദിക്റാണ് ഫർളായ ദിക്റാണ് എന്ന് പറഞ്ഞിട്ട് മഹാനവർകൾ വീണ്ടും പറയാണ് മാ ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടും ഉണ്ട് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നതാണോ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയത് അതുപോലെ നിസ്കരിക്കണമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് വകാന യഖ്തുബു ബിൽ അറബിയ അല്ലാഹുവിന്റെ റസൂൽ അറബി ഭാഷയിൽ മാത്രം ഖുതുബോദി അറബി ഭാഷയിൽ മാത്രമാണ് നിസ്കരിച്ചത് അതുകൊണ്ട് റസൂലുള്ള നിസ്കരിച്ചതുപോലെ ആകണമെങ്കിൽ അറബിയിൽ മാത്രം ഖുതുബോദി അറബിയിൽ മാത്രം നിസ്കരിക്കണം റസൂലുള്ള ഒരിക്കലും നിസ്കരിച്ച ഭാഷയിലല്ലാതെ ഖുതുബോദിയിട്ടില്ല ഖുതുബോദിയ ഭാഷയിലല്ലാതെ നിസ്കരിച്ചിട്ടില്ല നിസ്കാരത്തിനൊരു ഭാഷയും ഖുതുബക്കൊരു ഭാഷയും അങ്ങനെ റസൂലുള്ളാന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല സഹാബത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല അങ്ങനെ ഇന്നോളം ഈ അടുത്ത കാലം വരെയുള്ള ഒരൊറ്റ മുസ്ലിം പണ്ഡിതന്റെ ജീവിതത്തിലും ഉണ്ടായിട്ടില്ല ഇമാം നബി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ വിവരിക്കുന്നു അതുകൊണ്ട് അല്ലാഹുവിന്റെ അടുക്കൽ കുടുങ്ങിപ്പോകരുതെന്ന് മനസ്സിലാക്കി പറയുകയാണ് ആളുകളെ തൃപ്തിയല്ലല്ലോ നമ്മളെ ലക്ഷ്യം അല്ലാഹുവിന്റെ തൃപ്തിയാണ് അല്ലാതെ കൊടുക്കുന്നവനില്ല തടയുന്നവനില്ലെന്ന് വിശ്വസിച്ചിട്ടാ പറയുന്നത് ഓ മുഅ്മിനീങ്ങളെ ഒരാഴ്ച ചെയ്തു പോകുന്ന തെറ്റുകൾ ശുദ്ധീകരിക്കപ്പെട്ട ദിവസം ആ വെള്ളിയാഴ്ച ആ വെള്ളിയാഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം ആ ജുമുഅ ആ ജുമുഅന്റെ ഖുതുബ മലയാളത്തിലാക്കുന്നതോടെ നമ്മളെ ജുമുഅ ബാത്തിലായി പോയി കേട്ടോ അതുകൊണ്ട് മുസ്ലിമീങ്ങൾ അറബി ഭാഷയുള്ള ഖുതുബയിലും ജുമുഅയിലും അല്ലാതെ പങ്കെടുക്കരുത് ഇനി ഞാൻ എന്റെ മുസ്ലിമീങ്ങളോട് പറയട്ടെ ജുമുഅക്ക് മുമ്പ് പള്ളിയിലെത്തിയവരെന്താ വേണ്ടത് ഇമാം നബവി റളിയല്ലാഹു എന്ന് പറയുന്നു ഇമാം നബവി ഞാനിപ്പോ പറഞ്ഞ ഇമാം നബവി ഇല്ലേ ആ ഇമാം നബവി പറയുന്നു അതുപോലെ ഇമാം റാഫി റളിയല്ലാഹു എന്ന് പറയുന്നു സറഹുൽ മുഹദ്ദബ് നോക്കിയാൽ കാണാം സറഹുൽ വജീദ് നോക്കിയാൽ കാണാം എല്ലാ കിതാബുകളിലും കാണാം ജുമാക്ക് മുമ്പ് പള്ളിയിൽ വന്നാൽ എന്താ വേണ്ടത് അദേവഹും യസ്തഗലൂന ബിൽ ദിക്രി വസ്സലാത്തി വൽ ഖിറാഅത്തി വസ്സലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുമാക്ക് മുമ്പ് പള്ളിയിലെത്തിയാൽ ദിക്റ് കൊണ്ട് ജോലിയാകണം റസൂലുള്ളാഹിന്റെ സലാത്ത് കൊണ്ട് ജോലിയാകണം ഖുർആനോത്ത് കൊണ്ട് ജോലിയാകണം ഈ മൂന്ന് കാര്യം സുന്നത്താണെന്ന് ഇമാം നബവി റഹിമഹുള്ള പറയുന്നു ഇമാം റാഫി റഹിമഹുള്ള പറയുന്നു അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ ജുമുഅക്ക് മുമ്പ് ചില സ്ഥലങ്ങളിൽ ഒരു പ്രസംഗം നടത്തുന്ന ഏർപ്പാടുണ്ട് അത് സുന്നത്ത് ജമാഅത്തിന്റെ നടപടിയല്ല ഇമാമീങ്ങൾ പഠിപ്പിച്ച നടപടിയല്ല ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഒരു സദസ് മദീനത്തെ പള്ളിയാണ് അതേ നിസ്കരിക്കാൻ ജുമാ തുടങ്ങാൻ പോവുകയാണ് ജുമാ തുടങ്ങിയിട്ടില്ല അപ്പോൾ ഒരാൾ എഴുന്നേറ്റുന്നു ഇൽമ് പറയാൻ എഴുന്നേറ്റുന്നു അപ്പൊ വേറെ ഒരാൾ എഴുന്നേറ്റുന്നു ഇൽമ് പറയാൻ എഴുന്നേറ്റുന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ഈ ജിലിസ് ഇരിക്കണോ അവിടെ ഇരിക്കണോ അവിടെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പറയേണ്ട ഇൽമുക്ക് റസൂലുള്ളാഹിനോട് ചോദിച്ചിട്ട് നമുക്ക് പറയാം നിസ്കാരത്തിന് മുമ്പ് ഇൽമു പറയേണ്ട സമയമല്ല ഇരിക്കൂ അവിടെ ഇമാം ഉമർ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പിടിച്ചവിടെ ഇരുത്തി ഇരിക്കാൻ ആവശ്യപ്പെട്ടു ഈ ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തപ്പോ ഷാഫിഈ മദ്ഹബിന്റെ മുഹജ്ജിറായ ഇമാം നവവി റഹിമഹുല്ലാ ശർഹ് മുസ്ലിമിൽ പറയുകയാണ് നിസ്കാരത്തിന് ഒരുമിച്ച് ആളുകളുടെ മുമ്പില് ഇൽമ് പറഞ്ഞുകൊണ്ട് ശബ്ദമുയർത്തുന്നത് വിരോധിക്കപ്പെട്ടതാണെന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു പലേ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇൽമ് പറയാം അതിനു മുമ്പ് ഇൽമ് പറയൽ കൊണ്ട് ശബ്ദമുയർത്തുന്നത് വിരോധിക്കപ്പെട്ടതാണെന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു ഇമാം നബവി റഹിമഹുല്ലാ അവിടുത്തെ ശർഹ് മുസ്ലിമിൽ പറയുകയാണ് ഇപ്പോൾ ചില ആളുകൾ ന്യായം ചോദിക്കുകയാണ്
മുസ്ലിയാരെ നിസ്കാരം കഴിഞ്ഞിട്ട് പ്രസംഗിച്ചാല് ഒരു കൂട്ടി വിരിക്കൂലെല്ലാം പൊയ്ക്കളയും. ഓ ശരി, ആളുകൾക്കൊപ്പിച്ചിട്ടുണ്ടാക്കുകയാണ് അല്ലേ? ആളുകൾക്കൊപ്പിച്ചിട്ടുണ്ടാക്കി ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുകയാണ്, കാലിനൊപ്പിച്ച് ചെരുപ്പുണ്ടാക്കുകയല്ല അല്ലേ, ആളുകൾക്കൊപ്പിച്ചിട്ട് ഇങ്ങനെ മാറ്റുകയാണ്. അത് തന്നെയായിരുന്നു മുമ്പ് ഒരാള് അതേ മർവാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ വന്നു മൂപ്പര വള്ളിയിൽ ഹൊത്തു പോകുന്നത്, പെരുന്നാളിൽ ഹൊത്തു പോകുന്നത്. അബൂ സൈദുൽ ഖുറൈദുള്ള എന്ന സഹാബിയാണ്. സഹാബിയായ അബൂ സൈദുൽ ഖുറൈദുള്ള എന്നെ കൂടെ പള്ളിയിറങ്ങി എന്നപ്പോ പെരുന്നാൾ നിസ്കരിക്കുന്ന സ്ഥലത്ത് എത്തിയപ്പോ മർവാൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ നേരെ ഖുത്ബ ഓതാൻ വേണ്ടി പോവാണ്. പെരുന്നാൾ നിസ്കാരത്തിന്റെ ഖുത്ബ ശേഷ ഇയാൾ എന്ത് ചെയ്തു? ഖുത്ബ ആദ്യമാക്കി. അപ്പൊ ഖുത്ബ ഓതാൻ പോവാണ്. അബൂ സൈദുൽ ഖുറൈദുള്ള ഏയ് ഇതെന്താ ചങ്ങാരിയെ, ആദ്യം നിസ്കാരമല്ലേ വേണ്ടത്, പിന്നല്ലേ ഖുത്ബ? അപ്പൊ ഇയാൾ പറഞ്ഞു, ഏ അബൂ സൈദ് നിങ്ങളെ പണ്ട് പഠിച്ചതെല്ലാം പോയി, ഇപ്പൊ പുതിയതാ. അതെന്റെ അത് ആളുകളൊന്നും പ്രസംഗത്തിന് ഇരിക്കുന്നില്ല. ഈ ചങ്ങാട് മോശക്കാരായതുകൊണ്ട് ആളുകൾ പ്രസംഗത്തിന് ഇരിക്കുന്നില്ല, അല്ലാതെ പ്രസംഗക്കാരെ ആളിരിക്കുള്ളൂ. ഇയാള് തോന്നിയാസം ചെയ്യുന്ന ആളായതുകൊണ്ട് ഇയാളെ പ്രസംഗത്തിന് ആളിരിക്കുന്നില്ല. ഇതാ മൂപ്പരെ താല്പര്യം. ഇയാൾ പറഞ്ഞു, ഖുതുബക്ക് ആളിരിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ഇതാ ഇപ്പോൾ ഞാനിപ്പോൾ ഖുതുബ ഓതുകയാണ്. അബൂ സൈദ് ഖുദ്റിയുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖുലഫാഉർ റാശിദീങ്ങളും പഠിപ്പിച്ചതിനേക്കാൾ നല്ലൊരു ആശയം നീ കൊണ്ടുവരൂലടോ, നിന്റെ കൂടെ ഇരിക്കാൻ ഞാനില്ല. നബിയും സഹാബത്തും പഠിപ്പിച്ചതിനപ്പുറം നീ എന്ത് കൊണ്ടുവരാനാണ് ഇവിടെ? സഹോദരന്മാരെ, അയാളെ ന്യായവും പിന്നീട് ആളിരിക്കൂലെന്നായിരുന്നു. പെരുന്നാളിന് ഖുതുബ ആളുകൾ എണ്ണീറ്റ് പോയിക്കളയും, അതുകൊണ്ട് ഖുതുബ ആദ്യത്തിലാക്കാനായിരുന്നു ന്യായം. ഈ ന്യായമുണ്ടോ? ഇസ്ലാം അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു. ഇതുപോലെ ഞാൻ പറയട്ടെ, നല്ല നാളിരിക്കാനൊരു സമയമുണ്ട്, ചെയ്യാൻ പറ്റുമോ? എപ്പോഴാ? ജുമാ നിസ്കാരത്തിൽ അത്തഹിയാത്തിൽ ഒരു പ്രസംഗം, അത്തഹിയാത്തിൽ ഇരുന്നിട്ട് മൊയ്ലാരി ഒരൊറ്റ പ്രസംഗം. കാരണം ഒരൊറ്റ കുട്ടിയും പോകൂല, കാരണം സലാം വിട്ടാണ്ട് പോയിക്കൂടാ, ആരും എത്താൻ ബാക്കി ഉണ്ടാവൂല, എല്ലാവരും എത്തിയിട്ടുണ്ടാവും. നമ്മളെ ജുമാന്റെ മുമ്പ് പ്രസംഗിക്കുന്നവരുണ്ടല്ലോ, അവര് പ്രസംഗിക്കാൻ നിന്നാ പലരും വരാൻ ബാക്കി ഉണ്ടാവും. പ്രസംഗം കൈമണേക്കെത്താന്ന് വിചാരിച്ച് നിൽക്കുന്നവരുണ്ടാവും. നേരെ മറിച്ച് അത്തഹിയാത്തിൽ പ്രസംഗിച്ചാ നല്ല സുഖാണ്, ഒരൊറ്റ കുട്ടി എത്താൻ ബാക്കി ഉണ്ടാവൂല. ഇനി ഒരൊറ്റ കുട്ടിക്ക് തിരിച്ചു പോകാനും പറ്റൂല, കാരണം നിസ്കാരത്തിലല്ലേ പ്രസംഗം, അതുകൊണ്ട് പോകാനും പറ്റൂല. ചെയ്യാൻ പറ്റുമോ സഹോദര? ഇസ്ലാമിന്റെ നിയമങ്ങള് നമ്മളെ കമ്മിറ്റി ചേർന്നിട്ടുണ്ടാക്കുന്ന നിയമങ്ങളല്ല, നമ്മളെ കമ്മിറ്റി ചേർന്നിട്ടുണ്ടാക്കുന്ന നിയമങ്ങളെല്ലാം. ചിലപ്പോ ക്രിസ്ത്യാനികളായ സഹോദരന്മാർക്ക് അവരെ അച്ഛന്മാരിരുന്നിട്ടുണ്ടാക്കുന്ന നിയമങ്ങൾ ഉണ്ടാകും. നമ്മളെ മതം അങ്ങനെയല്ല. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതുപോലെ, നാല് ഖുലഫാഉർ റാശിദീങ്ങൾ പഠിപ്പിച്ചതുപോലെ, സഹാബത്ത് പഠിപ്പിച്ചതുപോലെ, മദ്ഹബിന്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ചതുപോലെ, നമ്മളെ മുൻഗാമികൾ പഠിപ്പിച്ചതുപോലെ ജീവിക്കുന്നതിനാ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്. ഞാൻ സുന്നിയാണ് എന്നുണ്ട് ഒരാൾ സുന്നിയാവൂല. സുന്നത്ത് ജമാഅത്താകണമെങ്കിൽ സുന്നത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ നടപടിക്കാ സുന്നത്ത് എന്ന് പറയുന്നത്. ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹിന്റെ സഹാബത്ത് മുതൽക്ക് ഇന്നേവരെയുള്ള മുസ്ലിങ്ങളുടെ കൂട്ടായ്മക്കാണ് ജമാഅത്ത് എന്ന് പറയുന്നത്. അപ്പൊ റസൂലെന്ന് പഠിപ്പിച്ചതും അന്ന് മുതൽ ഇന്നേവരെയുള്ള പണ്ഡിതന്മാര്, ആ മുസ്ലിം പണ്ഡിതന്മാരെ കൂട്ടായ്മയും മുസ്ലിം ബഹുജനങ്ങളുടെ കൂട്ടായ്മയും അതിന് അംഗീകരിക്കുന്നവരാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്. ആ കൂട്ടായ്മയിൽ നിന്ന് വ്യതിചലിച്ചു പോകുമ്പോൾ ആശയം തെറ്റിപ്പോയി, ആശയം തെറ്റുമ്പോ സുന്നത്ത് നിന്ന് പുറത്തേക്ക് പോയി, അതിനാണ് ബിദഅത്ത് എന്ന് പറയുന്നത്. ഞാൻ അഭാഗങ്ങളിലേക്ക് വിശദമായി കടന്ന് സംസാരിക്കുന്നില്ല. സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ഉണർത്തട്ടെ, ചില ആളുകൾ ദീനിന്റെ കാര്യങ്ങളൊക്കെ നമ്മളെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടുമാക്കി മാറ്റാമെന്ന് ധരിക്കുന്നവരുണ്ട്. ആ ധാരണ തിരുത്തപ്പെടേണ്ടതാണ്. അല്ലാഹു ജല്ല ജലാലുഹു ഹഖിന് ഹഖായി മനസ്സിലാക്കി കൊടുക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരാകണം സഹോദരിമാരെ, സഹോദരന്മാരെ. സുബ്ഹി ഖലാഖി കിടന്നുറങ്ങുന്നവരാകരുത്. മുഅ്മിനീങ്ങളെ ലക്ഷണം നിസ്കാരം ഉറക്ക് നിർവഹിക്കുന്നവർ, കൃത്യമായി സമയത്ത് നിസ്കരിക്കുന്നവരാകണം. എന്റെ ചെറുപ്പക്കാർ ോടും ഉമ്മമാരോടും ഞാൻ പറയുന്നു, അല്ല തന്ന ഉറക്ക് അത് അല്ല തന്ന അനുഗ്രഹമാണ്. ഉറക്ക് കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന എത്രയോ മാനസിക രോഗികളുണ്ട്. ക്യാൻസർ രോഗമായിട്ട് തൊണ്ടയിലൂടെ ഇറ്റ് വെള്ളം ഇറക്കാൻ കഴിയാതെ വേദന കടിച്ചിറക്കിയിട്ട് ഉറക്കൊഴിച്ചിങ്ങനെ നിലവിളിക്കുന്നവരുണ്ട്. അല്ലാഹു രോഗികളെ രോഗങ്ങൾ സുഖപ്പെടുത്തട്ടെ, അത്തരം രോഗങ്ങൾ അല്ല നമുക്ക് തരാതിരിക്കട്ടെ. ഓ മുഅ്മിനായ മനുഷ്യ, ചെറുപ്പക്കാരാ, വീട്ടിൽ നന്നായി കിടന്നുറങ്ങുമ്പോ അല്ലാഹു ഉറക്കം തന്നില്ലേ, രോഗ
രോഗം കൊണ്ട് ബുദ്ധിമുട്ട് തന്നില്ല, ആരോഗ്യം തന്നില്ലേ, മാനസികമായ സ്വസ്ഥത തന്നില്ലേ, ഭക്ഷണം തന്നില്ലേ, വെള്ളം തന്നില്ലേ, എല്ലാം റബ്ബ് തന്നില്ലേ. ആ റബ്ബിന്റെ മുമ്പിൽ എഴുന്നേറ്റ് ഒരു സംഭാഷണം നടത്താൻ വേണ്ടി സുബ്ഹിന്റെ സമയത്തൊന്ന് എഴുന്നേൽക്കാൻ വേണ്ടി റബ്ബ് പറയുമ്പോ ആ റബ്ബിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഒരു ഈമാൻ നമുക്ക് വേണ്ടേ? ഈമാനുള്ളവർ നിസ്കാരം മുറക്ക് നിർവഹിക്കുന്നവരാണെന്ന് ഖുർആൻ പറയുന്നു. ഓ സഹോദരിമാരെ സഹോദരന്മാരെ, ഈമാനുള്ള മോമിനീങ്ങൾ സക്കാത്ത് കൊടുത്തു വീട്ടുന്നവരാണ്. അല്ലാഹു തആല പറഞ്ഞത് സക്കാത്ത് ആരെങ്കിലും ഏൽപ്പിക്കുന്നവരാണ് എന്നല്ല, സക്കാത്ത് കൊടുത്തു വീട്ടുന്നവരാണ്. സക്കാത്ത് കൊടുത്തു വീട്ടണം, ആരെങ്കിലും ഏൽപ്പിച്ചാൽ പോരാ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഏതെങ്കിലും വളരെ സൂക്ഷ്മതയോടെ ജീവിക്കുന്ന, ഏതെങ്കിലും വളരെയേറെ ഉറപ്പുള്ള സൂക്ഷ്മതയോടെ ജീവിക്കുന്ന ഒരു മോമിനായ മനുഷ്യനെ സക്കാത്ത് കൊടുക്കാൻ ഏൽപ്പിച്ചുകൂടാ എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. മറിച്ച് കമ്മിറ്റികളെ സക്കാത്ത് ഏൽപ്പിക്കുക എന്നൊരു ഏർപ്പാട് പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ലേ ഇല്ല. കമ്മിറ്റികളെ സക്കാത്ത് ഏൽപ്പിക്കുന്ന ഏർപ്പാട് പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ലേ ഇല്ല. റസൂലുള്ളാഹിന്റെ കാലത്തൊരു കമ്മിറ്റിയെയും സക്കാത്ത് ഏൽപ്പിച്ചിട്ടില്ല, സഹാബത്തിന്റെ കാലത്ത് ഏൽപ്പിച്ചിട്ടില്ല, മദ്ഹബിന്റെ ഇമാമിങ്ങൾ ഏൽപ്പിച്ചിട്ടില്ല. ഏൽപ്പിച്ചു എന്ന് കാണിക്കാൻ ഒരാൾക്കും സാധ്യവും അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ മുസ്ലിമീങ്ങളോട് പറയുന്നു, സക്കാത്ത് സ്വന്തത്തിൽ കൊടുത്തു വീട്ടുകയാ വേണ്ടത്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ ലാ ഉഹിബ്ബു ലിവാഹിദിൻ മിനന്നാസി അയ്യ വല്ലിയ സക്കാത്ത മാലിഹി ഗൈറഹ, അവനവന്റെ സക്കാത്ത് മറ്റൊരാളെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, എനിക്കിഷ്ടം അവനവൻ തന്നെ സക്കാത്ത് കൊടുക്കുന്നതാണ്. എന്തുകൊണ്ട്? അവനവൻ ആ സക്കാത്ത് കൊടുക്കേണ്ടവന് കൊടുത്തു എന്ന ഉറപ്പ് കിട്ടാൻ അവനവൻ തന്നെ കൊടുത്തേക്കണം. അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഏൽപ്പിക്കണം. ഒരു വ്യക്തിയെ ഏൽപ്പിക്കുമ്പോൾ എന്താ ഗുണം? അയാള് കൊടുത്തോ ഇല്ലേ എന്നുള്ളത് അയാളെ നമുക്ക് ചോദ്യം ചെയ്യാനും കഴിയും, അയാളോട് ചോദിച്ച് മനസ്സിലാക്കാനും കഴിയും. കമ്മിറ്റി ആയാലോ? കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എന്താ സംഗതി എന്ന് ആദ്യം മനസ്സിലാക്കണം. പത്താള് കൂടിയിട്ടുള്ള ഒരു കമ്മിറ്റി, ഇന്നലെ വരെ പ്രസിഡന്റായവൻ ഇന്ന് ചിലപ്പോ കമ്മിറ്റിന്ന് പുറത്താണ്. അപ്പൊ ഇന്നലെ കൊടുത്തവൻ ചെപ്പോ എടോ നിന്റെ എത്തിയാൽ സക്കാത്തന്നില്ലേ നീ കൊടുത്തോ, അത് കമ്മിറ്റിയിലല്ലേ കൊടുത്തത്, ഞാൻ ഇപ്പൊ ഇന്ന് രാജിവെച്ചിരിക്കുന്നു അല്ലെങ്കിൽ എന്നെ പുറത്താക്കിയിരിക്കുന്നു എന്ന് തന്നെ അവന്റെ കഴിഞ്ഞു. ഇതല്ലേ കമ്മിറ്റിന്റെ അവസ്ഥ? അത് ആ വ്യക്തികളെ ഏൽപ്പിക്കാമെന്നും കമ്മിറ്റി ഏൽപ്പിച്ചുകൂടാന്നും പറയാൻ കാരണം കമ്മിറ്റിക്ക് നിലനിൽപ്പില്ല, കമ്മിറ്റിയിലെ അംഗങ്ങൾക്കും നിലനിൽപ്പില്ല. ബഹുഭൂരിപക്ഷം കൂടിയാ പിരിച്ചുവിടാൻ പുറത്താക്കാൻ കഴിയുന്നതിന്റെ പേരാ കമ്മിറ്റി എന്ന് പറയുന്നത്. ഭൂരിപക്ഷം പറഞ്ഞാൽ പുറത്താക്കാൻ കഴിയും. അതുപോലെ തന്നെ തീരുമാനങ്ങൾ ചേർന്നിട്ടെടുക്കുന്ന തീരുമാനമാ, ശറഇന്റെ തീരുമാനമല്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന? ആ ഭരണഘടനയിൽ എഴുതി വെച്ചത് എന്താ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, സംശയമുള്ളവർക്ക് ഞാൻ കാണിച്ചു കൊടുത്തേക്കും. എന്താ ഭരണഘടനയിൽ എഴുതി വെച്ചത്? ജമാഅത്ത് അംഗങ്ങൾ തങ്ങളുടെ സക്കാത്ത് ജമാഅത്തിന്റെ പ്രാദേശിക ബൈത്തുൽ മാലിൽ അടക്കുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പൊതുഫണ്ടുണ്ട്, ആ പൊതുഫണ്ടിലാണ് പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ സക്കാത്തിന്റെ പൈസ അടക്കേണ്ടത്. എന്നിട്ട് അതേ ഭരണഘടനയിൽ തന്നെ പറയുന്നു ജമാഅത്ത് അംഗങ്ങളുടെ സക്കാത്തിനെ സംബന്ധിച്ച് ജമാഅത്ത് അമീർ അനുയോജ്യമായ വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നതാണ്. ഭരണഘടനയിലുള്ള വകുപ്പാണ് ഞാൻ വായിക്കുന്നത്. ജമാഅത്ത് അംഗങ്ങളുടെ സക്കാത്തിനെ സംബന്ധിച്ച് ജമാഅത്ത് അമീർ അനുയോജ്യമായ വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നതാണ് എന്നും ഭരണഘടനയിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നു. എന്നാ ഇസ്ലാം മതത്തിന്റെ കാര്യം നിങ്ങൾ അറിയോ? ഇസ്ലാം മതത്തിൽ സക്കാത്തിന്റെ വ്യവസ്ഥ അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിരിക്കുന്നു, ഇമാമികൾ അത് കിതാബിൽ എഴുതി വെച്ചിരിക്കുന്നു. ഇനി ഒരു അമീറിന്റെ വ്യവസ്ഥക്കും ഇസ്ലാമിൽ സ്ഥാനമില്ല. സഹോദരന്മാരെ, ഞാൻ അതാ പറഞ്ഞത്, ക്രിസ്തു മതം പോലെ പാതിരിമാർക്കും പണ്ഡിതന്മാർക്കും വ്യവസ്ഥ ഉണ്ടാക്കാനുള്ളതല്ല ഈ മതം. ഈ മതം പൗരോഹിത്യത്തിന്റെ മതമല്ല, പുരോഹിതന്മാർക്ക് നിയമം ഉണ്ടാക്കാനുള്ള മതമല്ല ഈ മതം. അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ച മതമാണ്, സഹാബത്ത് പഠിപ്പിച്ച മതമാണ്. ഈ മതത്തിൽ വ്യവസ്ഥ ഉണ്ടാക്കാൻ ഒരു അമീറിനും അധികാരമില്ല. സക്കാത്തിന്റെ വ്യവസ്ഥ ഉണ്ടാക്കാൻ, ഹജ്ജിന്റെ നിയമം ഉണ്ടാക്കാൻ, അതുപോലെ നിസ്കാരത്തിന്റെ നിയമം ഉണ്ടാക്കാൻ ഒരു അമീറിനും ഈ മതത്തിൽ അധികാരമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന പറയുന്നത് ജമാഅത്ത് അംഗങ്ങളുടെ സക്കാത്ത് അത് പ്രാദേശിക ബൈത്തുൽ മാലിൽ അടക്കുന്നതാണ്, പൊതുഫണ്ടിൽ അടക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അത് നിങ്ങൾ കണ്ടു. അവിടെ ചെറിയ കാര്യം, ബൈത്തുൽ മാലിൽ നിന്നാണ് ഭരണഘടന മലയാളത്തിലുള്ള ഭരണഘടനയിലുള്ളത്.
خطبة بره مالي آر تلاقن ده بندني بارنا غني العربي يديه شو بيت المال يندى عربي واجع من لي خطبة بره مالي آر تلاقن ده بري مالي آر تللا بارنا غني البيت المال يندني يديه شو سادار نكارا يا فان كارا بيجي أنا ده كأنه بيت المال يندى أنا بطن ده من سيراول عندو ور كوتام بيارن بيجاري كو يدي جماعة سيرام يندى بودو فندين ده بيرا أبا جماعة سيرام يندى بودو فندى ليك جماعة تندى آلعال زكاة غوركنا منهم آ زكاة تندى ببستا أمير وندا أمير ببستون داكرون برنلو أمير آية بكتي پربودن تل تل آئر تي امبتي نالي نوامبر لپربودن تل ايدي وچد زكاة اندى كاري اچم مايا شهگرن ويدرنم ادي برنا دي گاري مسلم برنا دي گاري كي ماتر مي كريولو پچولو اند پرشد قرآن بڑ پی کنندن أمير ايدي وچد لیگنم نام پرشد رمضاني لی پلی يل وچد تو دنگل کو گانچ چدن درنو اند ستریگل اری لنگل اوار کو ونڈ پرنج دان پرشن مارک جان ഇവിടെ പ്രബോധനം എടുത്ത് കാണിച്ചു കൊടുത്തിരുന്നു അതിൽ അമീർ എഴുതി വെച്ചതെന്താ സക്കാത്തിന്റെ കാര്യക്ഷമമായ ശേഖരണ വിതരണം കട്ടവന്റെ കൈമുറിക്കൽ വ്യഭിചാരിയെ എറിഞ്ഞുകൊല്ലൽ പ്രതികാര കൊല നടത്തൽ തുടങ്ങിയ കാര്യങ്ങൾ അത് ഒരു ഇസ്ലാമിക ഭരണാധികാരിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒട്ടേറെ കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാം ഭരണാധികാരിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒട്ടേറെ കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാം പിക്കുകയാണെങ്കിൽ പറ്റുള്ളൂ എന്ന് ഖുർആൻ പഠിപ്പിച്ചു എന്ന് പ്രബോധനത്തിലും ഇത് രണ്ടും എഴുതിയതൊരേ കക്ഷികളാണ് രണ്ടും ഞാൻ എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട് സംശയമുള്ളവർക്ക് എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ വന്നാൽ കാണിച്ചു തന്നേക്കാം ഞാനിത് പറഞ്ഞത് ഈമാനുള്ള മുഅ്മിനീങ്ങളെ പറ്റി അല്ല പറഞ്ഞത് അവരെ നിസ്കാരം മുഴക്ക് നിർവഹിക്കുന്നവരാണ് സകാത്ത് കൊടുത്ത് വീട്ടുന്നവരുമാണ് സകാത്ത് ആരെങ്കിലും ഏൽപ്പിച്ച് അതെങ്ങനെ അങ്ങോട്ട് കഴിയട്ട ശല്യം കഴിയട്ടെ എന്ന് വിചാരിക്കുന്നവരല്ല സകാത്ത് കൊടുത്ത് വീട്ടുന്നവരാണ് ആരെങ്കിലും ഏതെങ്കിലും കമ്മിറ്റി ഏൽപ്പിച്ചാൽ പോരാം അവരാരെങ്കിലും അനുസരിക്കുന്നവരല്ല അവർ അള്ളാഹിനെ അനുസരിക്കുന്നവരാണ് അള്ളാഹിന്റെ റസൂലിനെ അനുസരിക്കുന്നവരാണ് അനുസരണം അള്ളാഹുക്കാണ് അള്ളാഹിന്റെ റസൂലിനാണ് അള്ളാഹിന്റെ റസൂലും പറഞ്ഞതിനെതിരെ ആര് പറഞ്ഞാലും അനുസരിക്കുകയില്ല ഈ നിലക്ക് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ ഇത് പറഞ്ഞിട്ടല്ല പറയാണ് ഉലൈക സയർഹമുഹും അല്ലാഹ് ഈ കക്ഷികൾക്ക് അള്ളാഹു തആല റഹ്മത്ത് ചെയ്യുന്നു നബിയേ മുഅ്മിനീങ്ങളെ ലക്ഷണം പറഞ്ഞു നിങ്ങൾ ഓർക്കണം والمؤمنون والمؤمنات بعضهم أولياء بعض إيمان الله برسولا سهجري كنا بران سهاي كنا بران ويأمرون بالمعروف وينهون عن المنكر نلا قارين قلبي كنا بران جيت قارين مروري كنا بران ويقيمون الصلاة نسكار مرك كنا روحي كنا بران ويؤتون الزكاة زكاة شريك قد تبغي كنا بران إذ بران نقول الله تعالى بريان ويطيعون الله ورسوله الله رين رسول إيمان سري كنا بران إن نبلا لك الأولئك سيرها الله أبركان رحمة يمنا بنبيه إن الله عزيز حكيم الله تعالى عزة اللبنم حكمة اللبنم آنكتوب يعني عند سهودري ما نوره سندو سمبر ينو ഈ ടൗണില് ഈ കുറ്റ്യാടി ടൗണില് കുറ്റ്യാടി ചന്ത നടക്കാറുണ്ട് ഞാൻ മനസ്സിലാക്കുന്നു കുറ്റ്യാടിയിലും പരിസരങ്ങളിലുമുള്ള സ്ത്രീകൾ ചന്തയിലേക്ക് ഇറങ്ങാറില്ല ഞാനതിൽ വളരെ സന്തുഷ്ടനാണ് എന്റെ ഉമ്മമാരെ നിങ്ങൾ ആ സംസ്കാരം നിങ്ങൾ നിലനിർത്തി വെക്കണം നമ്മുടെ സഹോദരിമാർ ഞാൻ പലപ്പോഴും ഓർക്കാട്ടി ചന്തയിലൂടെ ബസ് പോകേണ്ടി വരാറുണ്ട് അതുപോലെ വേറെ ചില ചന്തയിലൂടെ പോകേണ്ടി വരാറുണ്ട് കല്ലാച്ചി ചന്ത ഉണ്ടാവും പോകാറുണ്ട് ചന്തയെ പോകുന്നതിലായാലും നിനക്കിന്റെ നാട്ടിൽ പോകണ്ടേ അങ്ങനെ പോകുമ്പോ പുരുഷന്മാരെക്കാൾ കൂടുതൽ ഒരുപാട് സ്ത്രീകളെ പല സ്ഥലത്തും കാണാറുണ്ട് എന്നാൽ നമ്മുടെ കുറ്റ്യാടി ചന്ത ഈ നാട്ടിലും പരിസരങ്ങളിലുമുള്ള മുഅ്മിനാത്തുകളായ സ്ത്രീകൾ അച്ചടക്കം വിളിച്ചോതുന്നതാണ് സ്ത്രീകൾ വളരെ കുറച്ചേ കാണുന്നുള്ളൂ അക്കാണുന്ന സ്ത്രീകൾ തന്നെയാ മനസ്സിലാക്കുന്നത് വേറെ ഏതോ നാട്ടിൽ നിന്ന് വരുന്നതായിരിക്കുമെന്നാണ് എന്റെ ഉമ്മമാരെ നിങ്ങൾ അച്ചടക്കം നിങ്ങൾ നേരത്തിൽ തന്നെ ജീവിക്കണം
അല്ലാഹുവിന്റെ അടുക്കൽ നമുക്കൊരു ഒരു സന്ദർഭം പോയി നിൽക്കേണ്ടതുണ്ടെന്ന ബോധം അത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിട്ടുകളയരുത്. നിങ്ങൾ കൃത്യമായി നിസ്കരിച്ച് അല്ലാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണം. അൽ മർവത്തു ഔറത്തുൻ ഇദാ ഖറജത് ഇസ്തസ്റഫഹ ശൈത്താൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത് സ്ത്രീകൾ ഔറത്താണ്, സ്ത്രീകൾ ഔറത്താണ്. അവൾ പുറപ്പെട്ടാൽ ശൈത്താൻ അവളെ പറ്റിച്ചു കളിയും. അത്യാവശ്യത്തിനല്ലാതെ പുറപ്പെടരുതെന്നാണ്. വളരെ ശ്രദ്ധിച്ചോളും. അത്യാവശ്യത്തിനല്ലാതെ വീട്ടിൽ നിന്ന് പുറപ്പെടരുത്. ജോലി ആവശ്യത്തിന് പോകേണ്ടി വന്നാൽ ജീവിക്കാൻ വേണ്ടി ജോലിക്ക് പോകാം. അതുപോലെ നിങ്ങൾ ഡോക്ടറെ സമീപിക്കാൻ വേണ്ടി പോകേണ്ടി വന്നാൽ പോകാം. അതുപോലെ നിങ്ങളുടെ അപ്പയോ ഉമ്മയോ ബന്ധപ്പെട്ടവരോ മരിച്ചാൽ അവിടെ പോകാം. നിങ്ങളുടെ ഉമ്മക്ക് സുഖമില്ല എന്ന് പറഞ്ഞാൽ സുഖരോഗം കാണാൻ വേണ്ടി പോകാം. അത്തരത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് പോയിക്കോളൂ. നേരെ മറിച്ച് അനാവശ്യമായ വിഷയങ്ങൾക്കൊന്നും, ഗാനമേളക്ക് പോകുന്നതിലും, സിനിമക്ക് പോകുന്നതിലും, സർക്കസിന് പോകുന്നതിലും, നാടകം കാണാൻ പോകുന്നതിലും. സുബ്ഹാനല്ലാഹ്, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. യുവതികളായ സ്ത്രീകൾ തൊട്ടിലിൽ കയറിയിട്ട് ഇങ്ങനെ പീറ്റത്തങ്ങോളം ഉയർന്നിട്ട് ഇങ്ങനെ കറങ്ങുന്നു. ഇന്നാലില്ല, ഇത്രയും നാണമില്ലാതെയായി പോയല്ലോ ചില സ്ത്രീകൾ. പക്ഷെ നമ്മുടെ കുറ്റിയാടിയിൽ മത്സരങ്ങളിലുള്ള സ്ത്രീകൾ അത്തരം നാണങ്ങളുടെ ഏർപ്പാടിനൊന്നും ഇറങ്ങാത്ത മാന്യതയുള്ള സ്ത്രീകളാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാർ, അവര് വീട്ടിലടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞവരല്ലേ. ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹാ വീട്ടിലടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞവരല്ലേ. അതുകൊണ്ടല്ലേ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഫാത്തിമ ബിബിയുടെ ജീവിതത്തിൽ ഒരു ജുമാക്ക് പോലും പോയത് കാണുന്നില്ലല്ലോ. ബഹുമാനപ്പെട്ട ആയിഷ ബീവിയുടെ ജീവിതത്തിൽ ഒരു ജുമാക്ക് പോലും പോയതായി കാണുന്നില്ലല്ലോ. ഞാൻ ഈ കുറ്റിയാടിയിൽ വന്ന് 15 കൊല്ലമായി. നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ട്, പ്രസംഗം തുടങ്ങിയിട്ട്, അതിനു മുമ്പും പ്രസംഗിക്കുന്നുണ്ട്. അന്ന് മുതൽ ഇന്നേ വരെ ഞാൻ ചോദിച്ചില്ലേ റസൂലുള്ളാഹിന്റെ ഭാര്യമാരെന്നുള്ളൊരു ഭാര്യ ജുമാക്ക് പോയതായ ഒരു ഹദീസ് തെളിയിക്കാമോ? റസൂലുള്ളാഹിന്റെ പെൺകുട്ടികളെ കൂട്ടുന്നുള്ള ഒരു പെൺകുട്ടി ഒരു ജുമാക്ക് പോയതായ ഒരു ഹദീസ് തെളിയിക്കാമോ? ഇത് ചോദിച്ചത് എന്തിനാ? ഇത് ചോദിച്ചത് സ്ത്രീകൾ വീട്ടിലടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞുകൊണ്ട് അവർക്ക് അല്ലാഹു തആല കൊടുത്ത ആദാബുകൾ പാലിച്ച്, അവർക്ക് അല്ലാഹു കൊടുത്ത മര്യാദകൾ പാലിച്ച് ജീവിച്ചാൽ സുബ്ഹാനല്ലാഹ്, അല്ല കൊടുക്കുന്ന പ്രതിഫലത്തിന് അറ്റമില്ല. ഉമ്മമാരെ, നിങ്ങൾക്ക് അല്ലാഹു ഉന്നതമായ സ്ഥാനം തരും. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞില്ലേ സിംഫാനി മിൻ അഹ്ലിൻ നാർ ലം അറഹുമാ ഖൗലും ഖൗമും മാ മുസിയാതു ഖാദിനാ ബിൽ ബഖരി യദ്രിബൂന ബിഹന്നാസ്. രണ്ട് വിഭാഗം ആളുകളുണ്ട്, അവരെ എന്റെ ജീവിതകാലത്ത് ഞാൻ കണ്ടിട്ടില്ല. ഒരു കൂട്ടരി ഒരു ചാട്ടവാറം കൈ പിടിച്ചിട്ട് അക്രമമായി ജനങ്ങളെ അടിക്കുന്ന കക്ഷികളാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അവരെ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ കൂട്ടർ വരാനുണ്ട്. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞു, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മൈലാത്തുൻ മുമീലാത്ത് റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഹ്തിൽ മാഇല. ശരിക്ക് ഔറത്ത് മറക്കാതെ അർദ്ധനഗ്നകളായി, അതേ ശരിക്ക് ഔറത്ത് മറക്കാതെ തുണി ഉടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉടുത്തിട്ടുണ്ട് എന്ന് പറയാം, ഉടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നും പറയാം. കാണേണ്ടതൊക്കെ കാണുന്നുണ്ട്, ശരീരത്തിന്റെ വലിപ്പം ശരിക്കും മനസ്സിലാകുന്നുണ്ട്. ആ രൂപത്തിൽ തുണി, ആകർഷകമായ രൂപത്തിൽ തുണിയും ധരിച്ച് പുറപ്പെട്ടിങ്ങനെ നടക്കുകയാണ് ആ നടക്കുന്ന സ്ത്രീ. മറ്റുള്ള പുരുഷന്മാരിലേക്ക് ആകൃഷ്ടരാകുന്ന താണുകോണി കുഞ്ചിയുള്ള സംസാരമാണ് മുമീലാത്തും. മറ്റുള്ളവരെ ഇങ്ങോട്ട് ആകർഷിപ്പിക്കുകയാണ് ആ നിലക്ക്, മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന, അങ്ങോട്ട് ആകൃഷ്ടരാകുന്ന ശൈലിയിൽ, അതേ ശരിക്ക് ശരീരം പോലും മറക്കാതെ ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. ഇത് പറഞ്ഞിട്ട് അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇതാ ജനങ്ങളെ, അത്തരം സ്ത്രീകൾ ഒട്ടകത്തിന്റെ പൂഞ്ഞപ്പല പോലെ തലയൊക്കെ മടഞ്ഞ് കെട്ടിവെച്ച് മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. അത്തരം സ്ത്രീകൾ ലായദുഖുൽനൽ ജന്ന, അവര് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലായജിദുന റീഹ, അവര് സ്വർഗത്തിന്റെ മണം പോലും എത്തിക്കുകയില്ല. വഇന്ന റീഹ ലതൂജദു മിൻ മസീറതികദ വകദ. അത്തരം സ്ത്രീകൾ, അവര് സ്വർഗത്തിന്റെ മണമെത്തിക്കില്ല. സ്വർഗത്തിന്റെ മണം, അതിന്റെ പരിമളം എത്രയോ ദൂരെ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. അന്യപുരുഷന്മാരിലേക്ക് ആകൃഷ്ടരാകുന്ന സ്ത്രീകൾക്ക് ഈ മണം പോലുമില്ല. ഇതേത് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? ഇന്ന് നേരം വെളുത്തു നോക്കി, സുബ്ഹാനല്ലാഹ്,
പടതെടുത്തു നോക്കുമ്പോൾ വാണിഭത്തിന്റെ ചരിത്രമാ. അവിടെയും പേര് കാണുന്നത് മുസ്ലിം പെണ്ണിന്റേതാണ്. എവിടെ നോക്കിയാലും മുസ്ലിം പെണ്ണിന്റെ പേരാണ്. മുസ്ലിം ചെറുപ്പക്കാരികൾ ഉളുപ്പും മാനവുമില്ലാതെ റോട്ടുമ്മലിറങ്ങിയിട്ട് ടൗണിലിറങ്ങിയിട്ട് വീഡിയോക്കാരെ വിളിക്കുന്നു, പത്രക്കാരെ വിളിക്കുന്നു, എല്ലാ വാർത്താ മാധ്യമക്കാരെയും വിളിക്കുന്നു, പച്ചയിലിങ്ങനെ നിൽക്കുന്നു, എന്നിട്ടിങ്ങനെ തോതിവാസം പറയുന്നു. ഇന്നാലില്ല ആരെപ്പറ്റിയും പറയുന്നു, പറയുന്ന ആൾ ആരെപ്പറ്റി എന്നതല്ല എന്റെ വിഷയം. മുസ്ലിം പെൺകുട്ടികളല്ലേ ഇത് പറയുന്നത്? ഇത്രയും നമ്മുടെ സമുദായം മതപ്പൊതിച്ചു പോയില്ലേ സഹോദരന്മാരെ? സുബ്ഹാനല്ലാഹ്, ഇത്രയും മതപ്പൊതിച്ചു പോയില്ലേ? ഹറാമില്ല, ഹലാലില്ല. മുസ്ലിം പെണ്ണിനുള്ള നിയമങ്ങളൊന്നും തന്നെ പാലിക്കുന്നില്ല. സ്ത്രീകൾ രംഗത്ത് കൊണ്ടുവരാനുള്ള തിരക്കിലാണ് ഓരോരുത്തരും. തിരക്ക് കൂട്ടിയവര് പലരും കുടുങ്ങുകയല്ലേ? അതുകൊണ്ട് തന്നെ മാന്യ മുസ്ലിം സഹോദരിമാരെ, നിങ്ങൾ അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ചതുപോലെ വീട്ടിലടങ്ങി ഒതുങ്ങി കഴിഞ്ഞേക്കളും. ആ കാര്യം നിങ്ങൾ നന്നായി ശ്രദ്ധിക്കളും. ഞാൻ ഇനിയും നീട്ടി സംസാരിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഖുർആൻ മുഅ്മിനീങ്ങളെ ലക്ഷണം പറയുമ്പോ അള്ളാഹുവിനെ അനുസരിക്കുന്നവരെന്നല്ലേ പറഞ്ഞത്? റസൂലുള്ളാഹിനെ അനുസരിക്കുന്നവരല്ലെന്നല്ലേ പറഞ്ഞത്? ആ അനുസരണ ബോധം നമുക്കുണ്ടാകണം. ഇത് പറഞ്ഞിട്ടല്ല പറയാണ് മുഅ്മിനീങ്ങൾക്കുള്ള, ഇങ്ങനെ ജീവിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് എന്താ ഉള്ളത്? വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി, ഈമാനുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അല്ല വാക്ക് കൊടുക്കുന്നു നബിയേ, അല്ല വാഗ്ദത്തം ചെയ്യുന്നു നബിയേ. എന്താ വാഗ്ദത്തം ചെയ്യുന്നത്? നിങ്ങൾ സുബ്ഹിക്ക് എഴുന്നേറ്റ് നിസ്കരിച്ചിട്ടെന്താ? സുന്നത്ത് നിസ്കരിച്ചിട്ടെന്താ? നിങ്ങൾ ശരീരം മറച്ചുകൊണ്ട് മാത്രം അത്യാവശ്യത്തിന് മാത്രം പുറത്തിറങ്ങിയിട്ടെന്താ? ഓ മക്കളെ അല്ല പറയുന്നു, ഓ അത്തരം മുഅ്മിനീങ്ങൾക്ക് അല്ല വാക്ക് തരുന്നു, ജന്നത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ, താഴ്ഭാഗത്തുകൂടി സുന്ദരമായ പുഴകൾ ഇങ്ങനെ ഒലിച്ചു പോകുന്ന നല്ല തോട്ടങ്ങൾ, ആ തോട്ടങ്ങളുടെ താഴ്ഭാഗത്തുകൂടി തേനിന്റെ പുഴ ഒഴുകുന്നു. അതേ ധാരാളം മുന്തിരിങ്ങ സീറിന്റെ പുഴ ഒഴുകുന്നു, ശുദ്ധവെള്ളം ഒഴുകുന്നു, പാലിന്റെ പുഴ ഒഴുകുന്നു. അങ്ങനെ സ്വർഗത്തിൽ നല്ല തോട്ടത്തിൽ നല്ല മാളികയിൽ തൊട്ടടുത്തിങ്ങനെ പുഴകൾ ഒഴുകുന്ന തോട്ടത്തിലായി അല്ലാഹു അവരെ താമസിപ്പിക്കുന്നു നബിയേ. ഖാലിദീന ഫീഹാ, ഇവിടുത്തെ പോലെയല്ല. നീ 10 കോടി ചെലവഴിച്ച് കൊട്ടാരം പണിതാലും 1000 കോടി പണിതാ ചെലവഴിച്ച് പണിതാലും ഇവിടെ നിന്നൊരു ദിവസം യാത്ര പോകണ്ടേ? UAE പ്രസിഡന്റ് ഷെയ്ഖ് സായിദ്, എത്ര വലിയ കൊട്ടാരങ്ങളുണ്ട് അദ്ദേഹത്തിന്, എവിടെയെല്ലാം ഉണ്ട്? അദ്ദേഹം കയറിയ പ്ലെയിന് തന്നെ എന്തൊരു സൗകര്യമുള്ള പ്ലെയിന്! അല്ലാഹു അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. സഹോദരന്മാരെ, ആ ഷെയ്ഖ് സായിദ് വലിയ പണക്കാരനായി, പക്ഷെ ഇപ്പൊ കൊട്ടാരം പോയില്ലേ, ഖബറിലേക്ക് നീങ്ങിയില്ലേ? എല്ലാ രാജാക്കന്മാരും കൊട്ടാരം വിട്ടു പോകണ്ടേ? എന്നാൽ നമ്മളും പോകണ്ടേ? എല്ലാവരും പോകണ്ടേ? സ്വർഗം അങ്ങനെയല്ല. ഖാലിദീന ഫീഹാ, അവിടെ കാലകാലം താമസമാണ്, ഒരിക്കലും ഇറങ്ങേണ്ടതില്ല, ഒരിക്കലും കൊട്ടാരത്തിന് കേടുവരുന്നില്ല. മസാകിന തയ്യിബ, നല്ല താമസ സ്ഥലങ്ങൾ, ഒന്നാം നമ്പർ കൊട്ടാരങ്ങൾ അല്ലാഹു തരുന്നു. ഫീ ജന്നാതി അദിൻ, അതേ എന്നെന്നും താമസിക്കുന്ന തോട്ടങ്ങളിൽ നല്ല ഒന്നാം നമ്പർ കൊട്ടാരങ്ങളും വീടുകളും അല്ലാഹു തരുന്നു. വറിളുവാനും മിനല്ലാഹി അക്ബർ, ഇതൊക്കെ തരുന്നവൻ കൊണ്ടുപോയിക്കട, എടുത്തട, വേണമെങ്കിൽ കൊണ്ടുപോയിക്കട, അവിടെ കൂടിക്കട. ഈ നിലക്കല്ല തരുന്നത്. പിന്നെയോ ലോകമൊട്ടാകെ പോറ്റി വളർത്തുന്ന റബ്ബ്, ആ റബ്ബിന്റെ പൊരുത്തത്തോടെയാതിരുന്നത്, ആ രാജാവിന്റെ തൃപ്തിയോടെയാതിരുന്നത്. അള്ളാഹുവിന്റെ ചെറിയ ഒരു സംതൃപ്തി, അത് ഏറ്റവും വലുതാണ്. അള്ളാഹുവിന്റെ പൊരുത്തവും ലഭിക്കുന്നു. അതാണ് മഹത്തായ വിജയം. കേട്ടോ, ഇത് പറയുന്ന ഖുർആൻ മനസ്സിൽ വിശ്വാസമില്ലാതെ ശഹാദത്ത് കലിമ ചൊല്ലും, പള്ളിയിൽ വരും, നിസ്കരിക്കും, ഉള്ളിൽ വിശ്വാസമില്ല. അങ്ങനത്തെ ജനങ്ങളുണ്ടല്ലോ, അവർക്കുണ്ടോ ഒരു കാര്യത്തിൽ പേടി? സുബ്ഹാനല്ലാഹ്, അവർക്കുണ്ടോ ഒരു കാര്യത്തിൽ ഭയം? എല്ലാം ഒന്ന് ക്ലിയർ ആകണമെന്ന ചിന്തയുണ്ടോ? സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ അല്ലാഹുവിനെ ഭയപ്പെടുന്നവൻ സൂക്ഷ്മത പാലിക്കും, അല്ലാഹുവിനെ ഭയപ്പെടുന്നവൻ
സൂക്ഷ്മത പാലിക്കും. ആഖിറത്തിലെത്തിയിട്ട് സുബ്ഹാനല്ലാഹ് മലയാളത്തിലുള്ള കുത്തുബ് ഇട്ടിട്ട് ജുമാ മുഴുവനും ബാത്തിലാണെന്ന് ആഖിറത്തിൽ വെച്ച് മനസ്സിലായ ഞാൻ കൈകടിച്ചിട്ട് കാര്യമുണ്ടോ? അതേ സമയത്ത് അറബിയിലുള്ള കുത്തുബ് നടക്കുന്ന ജുമാഹിലങ്ങ് പോയാൽ എന്തായാലും എന്റെ ജുമാ നഷ്ടപ്പെട്ടു പോവുകയില്ലല്ലോ. ഞാൻ പള്ളിയിൽ പോന്ന് ആഖിറത്തിന് വേണ്ടിയാണല്ലോ. സൂക്ഷ്മതയുടെ ചിന്തയാണ്, സൂക്ഷ്മതയുടെ ചിന്തയാണ്. ആ ചിന്തയോടുകൂടെ ജീവിക്കുന്നവർ ഈമാനിന്റെ രഹസ്യമുള്ളവരാണ്. ഇരിക്കട്ടെ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഓ ജനങ്ങളെ, കപടവിശ്വാസികൾ എന്ന വേറൊരു കൂട്ടരുണ്ട്. അവരെ ലക്ഷണം എന്താണ്? അൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്തു ബഅദുഹും മിൻ ബഅദ്. മുനാഫിഖീങ്ങൾ അവർ ഒന്നും ഒന്നും എല്ലാം എല്ലാവരും അപ്പുറവും ഇപ്പുറവുമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നവരാണ് എന്നല്ല പറഞ്ഞില്ല, കാരണം സഹായം പറ്റൂല എന്നാണല്ലോ അവരുടെ വാദം തന്നെ. അതുകൊണ്ട് തന്നെ അല്ല പറയുമ്പോ അൽ മുനാഫിഖാത്തു അൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്തു ബഅദുഹും മിൻ ബഅദ്. മുനാഫിഖീങ്ങളും മറ്റ് മുനാഫിഖീ മുനാഫിഖീത്തുകളായ സ്ത്രീകളും അവർ പരസ്പരം അവരൊത്തു കളിക്കുന്നവരാണ്. യൗമുറൂന ബിൽ മുങ്കരി, അവർ നിഷിദ്ധമായത് കൽപ്പിക്കുന്നവരാണ്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ അടുക്കലും ഉമ്മു ഹുമൈദിന് സായിദ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിച്ചു, നബിയെ, തങ്ങളെ കൂടെ പള്ളിയിൽ നിസ്കരിക്കാൻ ഞങ്ങൾക്ക് ആശയുണ്ട്. റസൂലുള്ളാഹി ഇമാമായി നിസ്കരിക്കുന്ന പള്ളി, അപ്പള്ളിയില് സുബ്ഹാനല്ലാഹ് ഒന്നിന് ലക്ഷങ്ങൾ കിട്ടുന്ന മദീനത്തെ പള്ളി, അപ്പള്ളിയിൽ വന്ന് തങ്ങളെ കൂടെ നിസ്കരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. നബി ഇന്നി യുഹിബ്ബു സ്വലാത്തമാക്ക യാ റസൂലുള്ളാഹ്. ഇത് പറയുമ്പോ അള്ളാഹുന്റെ റസൂൽ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിസ്കരിക്കലാണ് ഖൈറു എന്നല്ലേ പഠിപ്പിച്ചത്. അതുകൊണ്ട് ആ സ്ത്രീ വീട്ടിന്റെ ഉള്ളിൽ ഒരു റൂമ് അതേ നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ട് ആ പ്രെയർ ഹോം പ്രെയർ ഹാളിൽ വെച്ച് നിസ്കരിച്ചു എന്നല്ലേ ഹദീസിലുള്ളത്. അതേസമയത്ത് പെണ്ണുങ്ങൾ പള്ളിയിൽ പോണോന്ന് പറയുന്നവരില്ലേ? അള്ളാഹുന്റെ റസൂൽ അള്ളാഹുന്റെ ഖുർആൻ പറയുന്നു, നിഷിദ്ധമായത് കൽപ്പിക്കുന്നവർ, വിരോധിക്കപ്പെട്ടത് കൽപ്പിക്കുന്നവർ ഈമാനില്ലാതിരിക്കുമ്പോഴുള്ള ലക്ഷണമാണ്. നല്ല കാര്യം വിരോധിക്കുന്നവര് മയ്യത്തും കൊണ്ടോ ദിക്ര് ചൊല്ലണോ എന്ന് റസൂലുള്ള പഠിപ്പിച്ചതാണ്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ള പഠിപ്പിച്ചതാണ്. അതേ ഇദാ ഹലർത്തുമൽ മരീദാ ബിൽ മയ്യിത ഫഖൂലു ഖൈറാ, മയ്യത്തിന്റെ അടുക്കൽ നിങ്ങൾ ഖൈറായത് ചൊല്ലണേ, റസൂലുള്ള പഠിപ്പിച്ചതാണ്. ആ ഖൈറായ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിപ്പോകുമ്പോ ചൊല്ലാൻ പാടില്ല. ഇങ്ങനെ നല്ല കാര്യം വിരോധിക്കുന്നവര് മരിച്ച മയ്യത്തിന്റെ പേരിൽ ഭക്ഷണം കൊടുത്താൽ മയ്യത്തിന് ഫലം കിട്ടുമെന്നതിൽ ഒരു പണ്ഡിതനും തർക്കമില്ല. മയ്യത്തിന്റെ പേരിൽ ഖുർആൻ ഓതി പ്രാർത്ഥിച്ചാൽ മയ്യത്തിന് ഉപകാരം കിട്ടുമെന്നതിൽ മുസ്ലിം ലോകത്തിന് തർക്കമില്ല. ഞാൻ പറയുകയല്ല, എല്ലാ പുത്തൻവാദികളും ഒരുപോലെ അംഗീകരിക്കുന്ന ഇബ്നു തൈമിയ്യ, അദ്ദേഹത്തിന്റെ മജ്മൂഉ ഫതാവ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ എന്ന ഗ്രന്ഥത്തില് അതിവിടെയുണ്ട്, വേണമെങ്കിൽ ആർക്കും നോക്കാമല്ലോ. അതിൽ എഴുതി വെച്ച് നിങ്ങൾക്ക് കാണാം, അമ്മത്ത സദ്ദുഖു അനിൽ മൈതി ലിമൻ യഖ്റഉൽ ഖുർആന വഗൈരിഹിം, ഖുർആൻ ഓതുന്നവർക്കും ഓതാത്തവർക്കും മയ്യത്തിന്റെ പേരിൽ ധർമ്മം കൊടുക്കുന്നത്, മയ്യത്തിന്റെ പേരിൽ ധർമ്മം കൊടുക്കുന്നത്. യംഫഉഹു ദാലിക ബിത്തിഫാഖി യംഫഉഹു ബിത്തിഫാഖിൽ മുസ്ലിമീൻ, അത് മയ്യത്തിന് ഉപകാരം കിട്ടുന്നതാണ്, മയ്യത്തിന് ഫലം കിട്ടുന്നതാണ്. അതിൽ മുസ്ലിം ലോകത്ത് രണ്ടഭിപ്രായമില്ല. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പറയണം, വകദാലിക ഖിറാഅത്തുൽ ഖുർആനി വഇഹ്ദാഉ സവാബിഹാ ഇലൈഹി യംഫഉഹു ദാലിക, ഇതുപോലെ മയ്യത്തിന്റെ പേരിൽ ഖുർആൻ ഓതി ഹദിയ ചെയ്യുന്നത് അത് മയ്യത്തിന് ഫലം കിട്ടുന്നതാണ്. ജനങ്ങളെ, ഐപിഎച്ച് പ്രസിദ്ധീകരിക്കുന്ന ഇസ്ലാമിക നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന പുസ്തകം, അത് സുന്നികൾ പ്രസിദ്ധീകരിക്കുന്നില്ല, ജവാത്ത് ഇസ്ലാമിക്കാർ പ്രസിദ്ധീകരിക്കുന്നതാണ്. ആ പുസ്തകത്തിൽ ഏറ്റവും വലിയ പണ്ഡിതനായി പ്രകീർത്തിക്ക് ഏറ്റവും വലിയ പണ്ഡിതനായി ഏറ്റവും ഖുർആനും ഹദീസ് മനസ്സിലാക്കിയ പണ്ഡിതനായി പറഞ്ഞത് ഇബ്നു തൈമിയ്യയാണ്. ഇതുപോലെ മുജാഹിദ് സെന്റർ പ്രസിദ്ധീകരിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന്റെ ആമുഖം എന്ന പുസ്തകത്തിലും ഏറ്റവും കൂടുതൽ വിവരമുള്ള പണ്ഡിതനായി പരിചയപ്പെടുന്ന ഇബ്നു തൈമിയ്യയാണ്. ആ ഇബ്നു തൈമിയ്യയാണ് അദ്ദേഹത്തിന്റെ കിതാബിൽ എഴുതി വെക്കുന്നത്, മരിച്ച മയ്യത്തിന്റെ പേരിൽ ധർമ്മം കൊടുക്കുന്നത്, ഖുർആൻ ഓതുന്നവർക്കും ഓതാത്തവർക്കും ധർമ്മം കൊടുക്കുന്നത്, അതുപോലെ ഖുർആൻ ഓതിയിട്ട് മയ്യത്തിന്റെ പേരിൽ ഹദിയ ചെയ്യുന്നത് മയ്യത്തിന് ഫലം കിട്ടുന്നതാണ്. മുസ്ലിം ലോകത്ത് തർക്കമില്ല. ഇത്തരത്തിലുള്ള നല്ല കാര്യം വിരോധിക്കുന്നവരില്ലേ? അള്ളാഹുന്റെ ഖുർആൻ പറയുന്നു, ഇസ്ലാമിൽ നല്ല കാര്യത്തെ വിരോധിക്കുക എന്നത് വിശ്വാസമില്ലാത്തവരുടെ ലക്ഷണമാണ്. നബിയേ, അവർ
അവരെ കയ്യിൽ അവർ പിടിച്ചുക്കാണ്, ധർമ്മം കൊടുക്കാനും മറ്റും അവർക്ക് വലിയ മടി തോന്നുകയാണ്. അവർ അല്ലാനെ മറക്കുകയാണ്, അല്ലാഹ് അവരെ കയ്യൊഴിക്കുകയാണ്. ഇന്നൽ മുനാഫിഖീന ഹുമുൽ ഫാസിഖൂൻ, വിശ്വാസമില്ലാത്തവർ ദീനിന്റെ ആശയങ്ങളിൽ നിന്ന് തെറിച്ചു പോകുന്നവർ തന്നെ. ഇത് പറഞ്ഞിട്ടുള്ള പറയാണ്, വഅദല്ലാഹുൽ മുനാഫിഖീന വൽ മുനാഫിഖാത്തി വൽ കുഫാറ നാറ ജഹന്നമ ഖാലിദീന ഫീഹാ, വിശ്വാസമില്ലാതെ നടക്കുന്ന ആളുകളും വൽ കുഫാറ അവിശ്വാസികളായ ആളുകളും അവർക്ക് അല്ലാഹു തആല വാക്കു കൊടുക്കുന്നു, നാറ ജഹന്നം, ജഹന്നമാകുന്ന നരകത്തെ വാക്കു കൊടുക്കുന്നു. ഖാലിദീന ഫീഹാ, അവർ കാലകാലം ജഹന്നമിൽ തന്നെ. ഹിയ ഹസ്ബുഹും, അതവർക്ക് മതിയാക്കുന്നതാണ് നബിയേ. വലഅനഹുമുല്ലാഹ്, അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ടല്ല അവരെ ദുരീകരിച്ചു പോയി. വലഹും അദാബും മുഖീം, അവർക്ക് കാലകാലം അദാബാണ് നബിയേ. അതുകൊണ്ട് മാന്യ മുസ്ലിം സഹോദരന്മാരെയും സഹോദരിമാരെയും, കപട വിശ്വാസത്തിന്റെ ലക്ഷണങ്ങൾ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച് മരിക്കുന്നവരാകണം നമ്മളും. കപട വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമായി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചൊരു കാര്യമാണ്, ഇദാ ഹദ്ദസക നബാ, വർത്തമാനം പറഞ്ഞു കള്ളത്തരം പറയും, വൈദാ വഅഖ്ലഫ, വാക്ക് പറഞ്ഞു വാക്ക് ലംഘിക്കും, അതുപോലെ വൈദത്തുമിന ഖാന, വിശ്വസിച്ചോ വഞ്ചിക്കും, ഇദാ ഖാസമ ഫജറ, തെറ്റിയാൽ തോന്നിവാസം പറയും. ഒരാളുമായി തെറ്റിയാൽ, ഇന്നലെ വരെ അയാളെ കൂടെ ആയിരുന്നു, അല്ലെങ്കിൽ അയാളെ കൂടെ തന്നെ നടന്നാളായിരുന്നു, ഇന്നങ്ങ് തെറ്റിയാലോ, തെറ്റിയാ പിന്നെ ഇന്നത് പറയാന്നില്ല, പണ്ട് ഞാൻ അങ്ങനെ കണ്ടയാൾക്ക് ദോഷം ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറയും. അത് മുനാഫിക്കിന്റെ ലക്ഷണമാണ്, തെറ്റിയാൽ തോന്നിവാസം പറയുക, വർത്താനം പറഞ്ഞ കള്ളം പറയുക, വാക്ക് പറഞ്ഞാൽ ലംഘിക്കുക, വിശ്വസിച്ചാൽ വഞ്ചിക്കുക. ഈ നാല് ലക്ഷണങ്ങൾ മുനാഫിത്തിന്റെ ലക്ഷണമാണെന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് കപട വിശ്വാസികളുടെ ലക്ഷണങ്ങൾ ഒന്നും ജീവിതത്തിൽ വന്നു പോകാതെ മുഅ്മിനീങ്ങളെ ലക്ഷണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കി ആ രൂപത്തിൽ ജീവിച്ച് മരിക്കണമെന്ന് എന്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും പ്രത്യേകമായി ഉണർത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ഒറ്റ കാര്യം നിങ്ങളോട് ഉണർത്തുന്നു, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇന്നല്ലാഹു യഖൂലു ഇബ്നാദം, അല്ലാഹു തആല പറഞ്ഞു, ഓ മനുഷ്യ, തഫറഖ് ലിഇബാദതി അംലഉ സദ്രത ഗിനൻ വഅസുദ്ദു ഫഖറക, നീ എനിക്ക് ഇബാദത്ത് എടുക്കാൻ വേണ്ടി നീ ഒളിഞ്ഞു നിന്നോ, എനിക്ക് ഇബാദത്ത് എടുക്കാൻ വേണ്ടി നീ ഒരുങ്ങി നിന്നോ, അംലഉ സദ്രക ഗിനൻ, നിന്റെ മനസ്സിന് നീ ഞാൻ ഐശ്വര്യം തരും, വഅസുദ്ദു ഫഖറക, നിന്റെ ദാരിദ്ര്യം ഞാൻ അങ്ങ് മാറ്റിത്തരും. അല്ലാഹുവിന്റെ താഴത്തിലേക്ക് വന്നോ, അല്ലാഹുവിന് വഴിപ്പെടാൻ ഒരുങ്ങിക്കോ, അല്ലാഹ് വാഗ്ദത്തം ചെയ്യുന്നു, നിന്റെ മനസ്സിന് ഞാൻ ഐശ്വര്യം തരും, വഅസുദ്ദു ഫഖറക, നിന്റെ ഫക്കീർത്തരം ഞാൻ അങ്ങ് അടച്ചു തരും, നീ എനിക്ക് അനുസരിക്കാൻ തയ്യാറില്ലെങ്കിൽ, എനിക്ക് ഇബാദത്തിന് നീ മുതിരുന്നില്ലെങ്കിൽ, മലഅത്തുയദകശൂല, നിന്റെ കയ്യിലെപ്പോഴും ജോലിയായിരിക്കും, മരിക്കുന്നവരെ തന്നെ വെക്കലാണ്, മരിക്കുന്നവരെ കച്ചവടമാണ്, മരിക്കുന്ന അന്നും മൂപ്പര് കച്ചവടത്തിന്റെ ബേജാറിലാണ്, തെങ്ങുമക്കാറ്റിക്കുന്ന ബേജാറിലാണ്, അന്നും അയാൾ ദുന്യാവിന്റെ ചിന്തയിലാണ്, അങ്ങനെ അങ്ങ് തെങ്ങുമക്കാറ്റിക്കാൻ പോവും അങ്ങ് മരിച്ചുവാണ്, അപ്പുറത്ത് ബിൽഡിങ്ങിന്റെ പണി നോക്കുമ്പോ അങ്ങ് മരിച്ചുവാണ്. സുബ്ഹാനല്ലാഹ്, മരിക്കുന്നവരെ മുടക്കം തന്നെ, ജോലി തന്നെ, ഇബാദത്തിന് നീ മുതിരുന്നില്ലെങ്കിൽ മരിക്കുന്നവരെ നിനക്ക് ഞാൻ ജോലി തന്ന് അധ്വാനിപ്പിക്കുമടാ, ദുന്യാവിൽ അധ്വാനിപ്പിക്കുമടാ, നീ നന്നായി അധ്വാനിക്കണം ഇവിടെ. പക്ഷേ വലം അസുദ്ദു ഫഖറക്കാ, നിന്റെ മനസ്സിനൊരിക്കലും ഞെരിക്കം തീരൂല, നിന്റെ മനസ്സിനൊരിക്കലും ഞെരിക്കം തീരൂല, എപ്പോഴും കിട്ടിയ പോരാ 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 എന്ന് മനസ്സിലാക്കി നീങ്ങുകയല്ലാതെ എനിക്കൊന്നും മതിയായി എന്ന് നിനക്ക് തോന്നൂല,
മനസ്സിന് ഒരു സമാധാനം കിട്ടൂല. അതുകൊണ്ട് അല്ലാഹു ഇബാദത്ത് എടുക്കുന്നതിലേക്ക് നീ നിറഞ്ഞു ഇറങ്ങിക്കോ. നിന്റെ മനസ്സിന് സമാധാനം തരും, നിന്റെ ഫക്കീർത്തരം ഞാൻ അടക്കി തരും. അല്ലാഹു തആല ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് അസ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്നു. ഒരു ഹദീസ് കൂടി പറഞ്ഞു ഞാൻ നിർത്തട്ടെ. അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, ഈ വാചകങ്ങൾ എന്നിൽ നിന്ന് ആര് മനസ്സിലാക്കും? ഫയാമലു ബിഹിന്ന യുഅല്ലിമുഹു യഅമലു ബിഹിന്ന, എന്നിട്ട് അതനുസരിച്ച് ആര് പ്രവർത്തിക്കും, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ആർക്കത് പഠിപ്പിച്ചു കൊടുക്കും? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുൽതു അന യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ അത് പഠിക്കും. ഞാൻ സ്വന്തം അതുകൊണ്ട് അമൽ ചെയ്യും, മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയും ചെയ്യും. അഖദ ബിയദീ, എന്റെ കൈ റസൂലുള്ള അങ്ങ് പിടിച്ചു. പിടിച്ചിട്ട് ഫഅദ ഖംസൻ, അഞ്ച് കാര്യം എണ്ണി അങ്ങ് പറഞ്ഞു. ഇത്തഖിൽ മഹാരിം, നീ ഹറാമായതൊക്കെ സൂക്ഷിച്ച് ജീവിച്ചോ. തകുൻ അഅബദന്നാസ്, നീ ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ആബിദാവും. അല്ലാഹു ഇബാദത്ത് എടുക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഹറാമ് ചെയ്യാത്തവനാണ്. ഓ ചെറുപ്പക്കാരെ, സിനിമക്ക് പോകണ്ട, അന്യ പെണ്ണിന്റെ മുഖത്ത് നോക്കണ്ട. ഓ സഹോദരിമാരെ, അന്യ പുരുഷനുമായി സംസാരിക്കാൻ പോകണ്ട, ഹറാമൊന്നും ചിന്തിച്ചു പോകണ്ട. തകുൻ അഅബദന്നാസ് വർള ബിമാ ഖസമ അല്ലാഹു ലക്, അല്ലാഹു തആല നിനക്ക് സംശയിച്ചിരുന്നത്, അല്ലാഹു നിനക്ക് കണക്കാക്കി തന്നത് എന്താണോ അതുകൊണ്ട് നീ ഇങ്ങ് പൊരുത്തപ്പെട്ടോ. അധികം ദുന്യാവും വിചാരിച്ചു ഓടണ്ട. തകുൻ അഅബദന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഐശ്വര്യമുള്ളവൻ നീ ആയിരിക്കും. വഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനാ, നീ അയൽവാസിക്ക് ഗുണം ചെയ്തോ. തൊട്ടടുത്തവർക്കാരൻ ശല്യം ചെയ്യല്ല, തൊട്ടടുത്തവർക്കാരൻ സുബ്ഹാനല്ലാഹ് ഒരു റോഡ് കൊണ്ടുപോകാൻ വേണ്ടി നിന്റെ ഇടയിന്റെ അടുക്കൽ ഒരു കുറഞ്ഞ ഭാഗം, ആ ഇടയിന്റെ കൊള്ളു അല്ലെങ്കിൽ മതില് ഒന്നര അല്പം ഞാൻ അതിന്റെ താഴേ ഭാഗം ഒന്ന് ചെത്തിക്കോട്ടെ എന്ന് ചോദിച്ചാൽ ഹേയ് പാടില്ല, അവന്റെ വീട്ടിൽ എന്തായാലും വണ്ടി കയറാൻ പാടില്ല. അങ്ങനത്തെ ചിന്താഗതി വേണ്ട. വാഹ്സിൻ ഇലാചാരിക്ക, നിന്റെ അയൽവാസിക്ക് നീ ഗുണം ചെയ്തോ, നിന്റെ അയൽവാസിക്ക് നീ ഗുണം ചെയ്തോ. തക്കുൻ മൂമിന, എന്നാ നിനക്ക് മൂമിനായി ജീവിച്ച് മരിക്കാമടോ. നിന്റെ ശരീരത്തിന് നീ എന്താ ഇഷ്ടപ്പെടുന്നത് അത് മറ്റുള്ള ജനങ്ങൾക്കും നീ ഇഷ്ടപ്പെട്ടോ. നിന്റെ ശരീരത്തിന് ഇഷ്ടപ്പെടുന്നത് നീ മറ്റുള്ള ജനങ്ങൾക്കും ഇഷ്ടപ്പെട്ടോ. ഇപ്പൊ തന്നെ പേരോട് ഉസ്താദ് പ്രസംഗിക്കുമ്പോലെ പേരോട് അബ്ദുറഹ്മാൻ പ്രസംഗിക്കുമ്പോ ഏത് ഭാഷയെ പറഞ്ഞാലും വിരോധമില്ല. സഹോദരന്മാരെ, ചോദിക്കുകയാണ്, എന്താണ് ഈ പെണ്ണുങ്ങളെ പള്ളിയിൽ കൊണ്ടുപോകാൻ ഇങ്ങനെ പറയുന്നത്? എന്നാ ചോദിക്കട്ടെ, ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്നതല്ലേ ഞാൻ നിങ്ങൾക്കും ഇഷ്ടപ്പെടേണ്ട. ഉമ്മമാരെ, ഞാൻ എന്റെ ഭാര്യ ഇന്നവരെ പള്ളിയിൽ കൊണ്ടുപോയോ? ഞാൻ എന്റെ ഉമ്മാനെ പള്ളിയിൽ കൊണ്ടുപോയോ? ഞാൻ എന്റെ പെങ്ങന്മാരെ പെങ്ങളെ പള്ളിയിൽ കൊണ്ടുപോയോ? എന്റെ കൂടെ ഞാൻ സ്വർഗത്ത് കിടക്കുകയാണെങ്കിൽ എന്റെ ഭാര്യ കിടക്കണമെന്ന് എനിക്ക് ആശ ഉണ്ടാവൂലേ? ഇതുപോലെ എന്റെ ഉമ്മ എന്റെ കൂടെ സ്വർഗത്ത് കിടക്കണമെന്ന് എനിക്ക് ആശ ഉണ്ടാകില്ലേ? നിങ്ങൾ ആലോചിക്കളും, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരെ എന്തുകൊണ്ട് കൊണ്ടുപോകുന്നില്ല? ഞങ്ങളുടെ ഭാര്യമാരെ നരകത്ത് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? ഞങ്ങൾക്ക് സ്വർഗത്തിൽ സുഖമായിട്ട് കൂടെ അവരെ ശല്യം ഉണ്ടാവൂലല്ലോ എന്നാണോ ഞങ്ങളുടെ ചിന്ത? ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും സ്വർഗത്തിലെത്തണമെന്നല്ലേ ഞങ്ങളുടെ ചിന്ത? ഞങ്ങളും ഞങ്ങളുടെ മക്കളും സ്വർഗത്തിലെത്തണമെന്നല്ലേ ഞങ്ങളുടെ ചിന്ത? ഞങ്ങളും ഞങ്ങളുടെ ഉമ്മമാരും സ്വർഗത്തിലെത്തണമെന്നല്ലേ ചിന്ത? ഹജ്ജിന് പോകുമ്പോൾ ഭാര്യയും കൂട്ടി പോയില്ലേ? ഹജ്ജിന് പോകുമ്പോൾ ഉമ്മാനെയും കൂട്ടി പോയില്ലേ? പക്ഷേ പള്ളിയിൽ പോകുമ്പോൾ ജുമാക്ക് പോകുമ്പോൾ എന്റെ ഉമ്മാനെ കൂട്ടാത്തത്, എന്റെ ഭാര്യനെ കൂട്ടാത്തത്. ഞങ്ങൾ പഠിച്ചതാണ്, ഞങ്ങൾ ഖുർആനിൽ നിന്ന് പഠിച്ചതാണ്, ഹദീസിൽ നിന്ന് പഠിച്ചതാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ താല്പര്യപ്പെടുന്നത് എന്താണോ, ഞങ്ങളുടെ ഭാര്യമാർക്ക് താല്പര്യപ്പെടുന്നത് എന്താണോ, അത് തന്നെയല്ലേ നിങ്ങൾക്ക് താല്പര്യപ്പെടേണ്ടത്, അതല്ലേ ഇവിടെയുള്ള സഹോദരിമാർക്ക് താല്പര്യപ്പെടേണ്ടത്. അതാണ് റസൂൽ എന്ന് പറയുന്നത്. നിന്റെ ശരീരത്തിന് നീ ഇഷ്ടപ്പെടുന്നത് ജനങ്ങളുടെ ശരീരത്തിന് നീ ഇഷ്ടപ്പെടണം. തകുൻ മുസ്ലിമാ, നിനക്ക് മുസ്ലിമാകാം കേട്ടോ, നിനക്ക് മുസ്ലിമാകാം കേട്ടോ. പെണ്ണുങ്ങളെ പള്ളി കൊണ്ടുപോകണമെന്ന് വാദിക്കുന്ന ചില ആളുകളുണ്ട്. നിങ്ങൾ ആലോചിച്ചുകൊണ്ട് അവരെ ഭാര്യമാര് ജുമാക്ക് പോകാറുണ്ടോ? ഒന്ന് അന്വേഷിച്ച് നോക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾ നോക്കൂ, വലാത്ത നിങ്ങൾ ചിരി വർദ്ധിപ്പിക്കണ്ട. റസൂൽ എന്ന് പറയാണ് ചിരി വർദ്ധിപ്പിക്കണ്ട. ഫൈന ചിരി കൂടുതൽ വർദ്ധിപ്പിക്കുന്നത് മനസ്സിന്റെ ആത്മീയത തകർത്തു കളയും കേട്ടോ, മനസ്സിന്റെ ചിന്തകൾ മരിപ്പിച്ചു കളയും കേട്ടോ. അതുകൊണ്ട് ചിരി വർദ്ധിപ്പിക്കണ്ട. സുബ്ഹാനല്ലാഹ്, ഞങ്ങളെ കൂടെ പ്രസംഗിക്കാൻ നടക്കുന്ന ഒരു മുസ്ലിയാര് തെരീക്കത്താട് എന്ന് പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ് അങ്ങോട്ട് പോയി. അങ്ങനെ പോയപ്പോ ഞങ്ങൾ അയാളെ വിളിച്ച് സംസാരിച്ച്,
സംസാരിച്ചു പോയാൾ പുതിയ പുതിയ ആശയങ്ങളാ പറയുന്നത്. അള്ളാഹുവിന്റെ ദീനിനോട് അനുയോജ്യമല്ലാത്ത ആശയങ്ങൾ പറയുന്നത് കേട്ടപ്പോ ഞങ്ങളെ പലരും സംസാരിച്ചു. അയാൾ അയാളുടെ മടങ്ങുന്ന മട്ടില്ല, എന്നാ പിന്നെ നിങ്ങളെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. കാരണം നമുക്ക് ഈ പക്ഷപാതത്തിന് വേണ്ടി മതം പറയലില്ല, കൂടെ ഉള്ളവർ എന്ത് പറഞ്ഞാലും ഓക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കിട്ടൂല, മറിച്ച് അള്ളാഹുവിന്റെ ദീന ദീനായി പറയണം. അതാണല്ലോ റസൂലുള്ള പറഞ്ഞു, എന്റെ മകള് കട്ടാലും കൈമുറിക്കൂന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവിടെ നിയമത്തിന് വ്യത്യാസമില്ല, മകളായാലും വ്യത്യാസമില്ല, അംഗമായാലും വ്യത്യാസമില്ല, പ്രസിഡന്റ് ആയാലും സെക്രട്ടറി ആയാലും ഇല്ല, ആരായാലും ഇല്ല, നിയമം വ്യത്യാസമില്ല. ആ മനുഷ്യൻ പിന്നീട് പ്രസംഗിച്ചൊരു കേസറ്റ് എനിക്ക് കിട്ടി, ഞാൻ അത് സൂക്ഷിച്ചിട്ടുണ്ട്. അയാൾ പറയുന്ന എന്താണ്, തരീക്കത്തിലുള്ളവർക്ക് ധാരാളം ചിരിക്കണം എന്നാണ്, എന്നിട്ട് ഇങ്ങനെ ചിരിപ്പിക്കുകയാണ് മനുഷ്യന്മാരെ ചിരിപ്പിക്കുന്ന കേസറ്റ്. ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാനത് പറഞ്ഞു വരുന്നത് വേണമെങ്കിൽ എന്റെ ഡ്രൈവറോട് ചോദിച്ചു നോക്ക്, അദ്ദേഹം അത് എന്റെ കൂടെ കാറിൽ വെച്ച് കേട്ടവനാണ്. നന്നായിട്ട് ചിരിപ്പിക്കുകയാണ് മനുഷ്യന്മാരെ. ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച തരീക്കത്ത് ചിരി നിങ്ങൾ പരമാവധി കുറക്കണം കേട്ടോ. ആ ചിരി വർദ്ധിപ്പിക്കുന്നത് അത് മനസ്സിനെ മരിപ്പിച്ചു കളയും കേട്ടോ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. ചിലപ്പോൾ ചിരിച്ചു പോകൽ സാധാരണയാണ്, ചിലപ്പോൾ ചില സന്ദർഭത്തിൽ ചിരിച്ചു പോകും, പക്ഷേ ചിരിപ്പിക്കണം എന്ന് മനസ്സിലാക്കി പറയാൻ പാടില്ല, ചിരിച്ചോളൂ എന്ന് പറയാൻ പാടില്ല, ചിരിക്കാൻ വേണ്ടി വേണമെന്ന് പറയാൻ പാടില്ല. ചിരിച്ചു പോകൽ മറ്റൊന്നാണ്, ചിരിച്ചു പോകൽ മറ്റൊന്നാണ്. അതുപോലെ പല സംഗതികളുമുണ്ട്, അതൊക്കെ ഇപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ഞാനിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ഇവിടെ ഒരു ചെറിയ കത്ത് കൊടുത്ത് അയച്ചിരിക്കുന്നു. ആ കത്തിലെ ഒരു ചോദ്യമാണ്, ചോദ്യം എന്താണ്, എന്ന് പറഞ്ഞിട്ട് അയാൾ എഴുതിയൊക്കെ തെറ്റാണ്, പക്ഷെ അയാൾക്കത് അറിയാത്തത് കൊണ്ടാണ്, എഴുതാൻ അറിയാത്തത് കൊണ്ടാണ്. പക്ഷെ അയാൾ ഉദ്ദേശിച്ചത് ഞാൻ പറയാം, അയാൾ എഴുതിയത് തെറ്റാണ്, പക്ഷെ ഉദ്ദേശിച്ചത് ഞാൻ പറയാം. ലാ തംനഉ നിസാഅകുമുൽ മസാജിദ വബുയൂതുഹുന്ന ഖൈറുൻ ലഹുന്ന എന്നൊരു ഹദീസുണ്ട്. സ്ത്രീകളെ നിങ്ങൾ പള്ളി തടയരുത്, സ്ത്രീകൾക്ക് വീടാണ് ഖൈറ് എന്നാണ് ആ ഹദീസിന്റെ അർത്ഥം. അപ്പൊ തടയരുത് എന്ന് റസൂലുള്ള പറഞ്ഞില്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ ന്യായം. ഈ ന്യായം വെച്ചുകൊണ്ട് ഒരു ചെറിയ സംശയം ഒരാൾ എഴുതി ചോദിച്ചതുണ്ട്. അയാൾ എഴുതിയതൊക്കെ തെറ്റാണ്, ഹദീസ് എഴുതിയും തെറ്റാണ്, വാക്കും തെറ്റാണ്, അക്ഷരവും തെറ്റാണ്. ഞാൻ അതിലേക്ക് ചോദിച്ച് പഠിക്കാൻ വേണ്ടി ചോദിച്ച വിദ്യാർത്ഥിയാണല്ലോ. ഞാൻ പറയട്ടെ ആ ഹദീസിന്റെ അർത്ഥം ശരിക്ക് മനസ്സിലാക്കണം. പള്ളിയെ സ്ത്രീകൾക്ക് തടയരുത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്, പെണ്ണുങ്ങളൊക്കെ പള്ളിയിലേക്ക് ജുമാക്ക് പോകണം എന്നാണോ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അതിന് വ്യാഖ്യാനം പറഞ്ഞത് കഅബത്തിനടുക്കലേക്ക് ഹജ്ജിന് പോകുമ്പോൾ തടയരുത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. തവാഫ് ചെയ്യാൻ പോകുമ്പോൾ തടയരുത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇഖ്തിലാഫുൽ ഹദീസ് ലാ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. ഇനി സഹോദരന്മാരെ, മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു ആ ഹദീസിന് ഇങ്ങനെയും ഒരു വ്യാഖ്യാനം നൽകാം, അതെന്താണ്, കുടുംബ കലഹം ഉണ്ടാകുന്ന വിധത്തിൽ തടയരുത്, അങ്ങനെയാണ് ആ ഹദീസിന്റെ വ്യാഖ്യാനം എന്ന് ഷാഹു അലിയുള്ളാഹി ദഹ്ലവി തങ്ങൾ പറയുന്നു. അതെന്താണ്, മഹാനവറുകൾക്ക് എന്താണ് തെളിവ്, മഹാനവറുകൾക്കുള്ള തെളിവ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭാര്യ പള്ളിയിൽ പോകുമ്പോൾ തടഞ്ഞു, പക്ഷേ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ തടഞ്ഞില്ല, വഴിക്ക് പോയി ഒളിച്ചു നിന്നിട്ട് അടിച്ചിട്ടാണ് തടഞ്ഞത്. അതെന്തിനാ അങ്ങനെ തടഞ്ഞത്, പരസ്പരം ഒരു കലഹമുണ്ടായിട്ട് കുടുംബ കലഹമുണ്ടാകരുത് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. അപ്പോ കുടുംബ കലഹമുണ്ടാകുന്ന നിലക്ക് തടയരുത് എന്നാണ് ഹദീസിന്റെ അർത്ഥം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത് തടയരുത് എന്നല്ല, കുടുംബ കലഹമുണ്ടാകുന്ന നിലക്ക് തടയരുത് എന്നാണ്. ഇങ്ങനെ പണ്ഡിതന്മാർ ആ ഹദീസിനെ സംബന്ധിച്ച് പല വ്യാഖ്യാനങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, അള്ളാഹുവിന്റെ റസൂൽ പള്ളിയിൽ ഇരിക്കുമ്പോ ബുഖാരിയിലുള്ള ഒരു ഹദീസാണ്, ഒരാൾ വന്നിട്ട് പള്ളിയിൽ നിന്നിട്ടങ്ങ് മൂത്രമൊഴിച്ചു, പള്ളിയിൽ നിന്നിട്ടങ്ങ് മൂത്രമൊഴിച്ചു. സഹാബത്തൊക്കെ അയാളെ തടയാൻ പോയി, റസൂലുള്ള പറഞ്ഞു തടയണ്ട, മൂത്രമൊഴിക്കുന്ന ആളെ തടയണ്ട, പള്ളിയിൽ മൂത്രമൊഴിക്കുന്ന ആളെ തടയണ്ട. എന്നിട്ടോ നിസ്മൂത്രൊക്കെ കഴിഞ്ഞ് റസൂലുള്ള ഇങ്ങനെ നോക്കിയത്, നിസ്മൂത്രൊക്കെ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരണം. വെള്ളം കൊണ്ടുവന്നതിന് ശേഷം അത് മുഴുവനും കഴുകി അങ്ങ് വൃത്തിയാക്കി. ഈ ഹദീസിൽ പള്ളിയിൽ മൂത്രമൊഴിക്കണോ എന്ന് ആരെങ്കിലും മനസ്സിലാക്കിയാലോ, പള്ളിയിൽ മൂത്രമൊഴിക്കുമ്പോൾ തടയണ്ടെന്ന് റസൂലുള്ള പറഞ്ഞു ബുഖാരിയിലുണ്ട്. അതുകൊണ്ട് നാളെ മുതൽക്ക് പള്ളിയിൽ മൂത്രമൊഴിക്കാൻ പറ്റുമോ, ഇല്ല. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്, ആ പറഞ്ഞതിന്റെ അർത്ഥം അയാൾ വിവരമില്ലാത്ത ഒരാൾ പള്ളിയിൽ വന്ന് നിന്ന് മൂത്രമൊഴിച്ചു, അയാളെ നമ്മൾ പിടിച്ചു വെച്ച് തടയാൻ പോയാൽ പള്ളി ഒട്ടാകെ മൂത്രമായിരിക്കും, ഇയാളെ പിടിച്ചു വെക്കുമ്പോൾ ഒട്ടാകെ മൂത്രമാവൂലേ, അതുകൊണ്ട് ആ തടയണ്ടാന്ന് തന്നെ മൂത്രമൊഴിച്ച് തീരട്ടെ, തടയണ്ടാന്ന് തന്നെ. അതുകൊണ്ടാണ് ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് സഹോദരന്മാരെ ആ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് തന്നെ കാണാം, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം റസൂലുള്ളാഹി അവളോട് പറഞ്ഞു, എടോ പള്ളി ഇതിനു വേണ്ടി ഉണ്ടാക്കിയതല്ല,
പള്ളി നിസ്കാരത്തിനും ഖുർആൻ ഓതാനും ദിക്റിനും ഇൽമു പറയാനും അങ്ങനത്തെ നല്ല കാര്യത്തിന് ഉണ്ടാക്കിയാണ് മുത്തറിക്കാനുള്ളതല്ല കേട്ടോ എന്ന് പറഞ്ഞു കൊടുത്തു. അതുപോലെ ഈ ഹദീസിന്റെ അവസാനത്തിൽ നിങ്ങൾക്ക് കാണാം, സ്ത്രീകളെ നിങ്ങൾ പള്ളി തടയരുത് എന്ന് പറഞ്ഞിട്ട് അവസാനം റസൂലുള്ള പറയുന്നു, ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് പള്ളി പോണോന്ന് പെണ്ണുങ്ങളെ നിങ്ങൾ മനസ്സിലാക്കരുത്. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അവരെ വീടാണ് ഖൈറ് കേട്ടോ, അവരെ വീടാണ് ഉത്തമം കേട്ടോ. തടയണ്ട എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് പെണ്ണുങ്ങളെ നിങ്ങൾ പോകണ്ട, നിങ്ങൾക്ക് നിസ്കരിക്കാൻ നല്ലത് വീടാണ് കേട്ടോ. തടയണ്ട എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? തടയണ്ട എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം റസൂലുള്ള വാചകത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. തടയണ്ട എന്ന് പറഞ്ഞതിന്റെ അർത്ഥം കുഴപ്പമുണ്ടാകുന്ന നിനക്ക് തടയണ്ട, കുടുംബകലഹമുണ്ടാകുന്ന നിനക്ക് തടയണ്ട എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ താല്പര്യമെന്ന് അതേ ഹദീസിന്റെ അവസാനത്തിൽ വീടാണ് ഖൈറെന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, ദീനിന്റെ കാര്യങ്ങളൊക്കെയും തന്നെ നന്നായി പഠിച്ചിട്ട് തന്നെയാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എഴുതി വെച്ചത്, നമ്മളെ ഇമാമിങ്ങളൊക്കെ എഴുതി വെച്ചത്. ആ ഇമാമിങ്ങൾ എഴുതി വെച്ചതിൽ ഒരല്പവും തെറ്റാതെയാണ് നിങ്ങൾ മതം പറയുന്നത്. ഞങ്ങളെ വകയിൽ ഒന്നും പറയുന്നില്ല. കഴിഞ്ഞുപോയ ഇമാമിങ്ങൾ അവരെ കിതാബിൽ എഴുതി വെച്ച നിയമങ്ങൾ നോക്കി പറയാനല്ലാതെ സ്വന്തം പറയാൻ ഞങ്ങൾക്ക് അധികാരമില്ല, അവകാശമില്ല. സ്വന്തത്തിലായി ഞങ്ങളൊരു മതത്തിന്റെ നിയമവും പറയുന്നുമില്ല. ഈ കാര്യം എന്റെ മാന്യ മുസ്ലിം സഹോദരിമാരും സഹോദരന്മാരും മനസ്സിലാക്കണം. ഇനി രണ്ടു മൂന്ന് സംശയം കൂടി ചോദിച്ചതുണ്ട്, ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ ചെയ്തതിനു ശേഷം പറയാം. ഇപ്പോൾ ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. എന്റെ ചെറുപ്പക്കാർക്ക് എഴുന്നേറ്റ് നിൽക്കണം. ദൂരെ നിൽക്കുന്ന മുഅ്മിനീങ്ങളൊക്കെ മജ്‌ലിസിലേക്ക് വരണം. മുന്നിന്നൊരൽപ്പം കസേരയെടുത്തുനിന്ന് മാറ്റണം. നമുക്ക് അല്ലാഹുവിനോട് ഒന്ന് പ്രാർത്ഥിച്ച് പിരിയണം. ഒരു ചെറിയ ചരിത്രം പറക്കത്തിന് വേണ്ടി ഞാൻ പറയുന്നു. സഹോദരന്മാരെ, അദബും ഗുരുത്വവും എന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ്. വളരെ അദബോടെ ബാപ്പനോട് അദബ് കാണിക്കണം, ഉമ്മാനോട് അദബ് കാണിക്കണം, പ്രായമുള്ളവരോട് അദബ് കാണിക്കണം, പണ്ഡിതന്മാരോട് അദബ് കാണിക്കണം, റസൂലുള്ളാഹിന്റെ കുടുംബത്തോട് അദബ് കാണിക്കണം. റസൂലുള്ളാഹിന്റെ കുടുംബം എന്ന് പറയുന്ന തങ്ങന്മാര് അവരോട് സ്നേഹവും ബഹുമാനവും കാണിക്കണം. അദബ് എന്ന് പറയുന്നത് വലിയ വിഷയമാണ്. അതിന്റെ ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണമെന്ന് പ്രത്യേകമായി ഉണർത്തി സഹോദരന്മാരെ ഒരു ചെറിയ സംഭവം പറഞ്ഞു നിർത്തട്ടെ. കുട്ടികളെ വസ്ത്രം എടുക്കുന്ന ഫണ്ടിലേക്ക് അവിടെ എഴുതിയിച്ചു. സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട സാബിത്തുബ്നു ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ പള്ളി കാണുന്നില്ല. എപ്പോഴും പള്ളിയിൽ വരുന്ന സാബിത്തുബ്നു ഖൈസ് റളിയല്ലാഹുവിനെ കാണുന്നില്ല. അങ്ങനെ കാണാതെയായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, സാബിത്തുബ്നു ഖൈസിന് എന്ത് പറ്റി? ആ സമയത്ത് മറുപടി കിട്ടുന്നു, നബിയേ അദ്ദേഹത്തിന് വല്ല രോഗവുമുണ്ടോ? അറിയുന്നില്ല. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൽമാൻ റളിയല്ലാഹു അൻഹുവിനെയാണെന്ന് ഞാൻ ഓർക്കുന്നു, അയാളെ വീട്ടിലേക്ക് പറഞ്ഞേക്കുന്നു, സാബിത് ബിനു ഖൈസിന്റെ പള്ളിയിൽ വരാത്ത വല്ല രോഗമുണ്ടോ എന്ന് ചെന്ന് നോക്കണം. സാധാരണ കാണുന്ന ഒരാളെ കാണാതിരുന്നാൽ അന്വേഷിക്കണം എന്നതിനത് തെളിവാണ്. ഇരിക്കട്ടെ സഹോദരന്മാരെ, സാബിത് ബിനു ഖൈസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെന്നു. ചെന്നപ്പോ ബഹുമാനപ്പെട്ടവര് പറയുന്നു, നിങ്ങൾക്കറിയില്ലേ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വെച്ച് ഉറക്ക ശബ്ദമുയർത്തരുന്ന ആയത്തിറങ്ങിയില്ലേ? ആ ആയത്തിറങ്ങിയപ്പോ ഞാൻ വലിയ പേടിയിലാണ്. ഞാൻ പ്രകൃതിപരമായി അല്പം ശബ്ദമുയർന്ന ആളായതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ സാക്ഷി ഞാൻ ശബ്ദമുയർത്തി പോകുന്നുണ്ടോ എന്ന ബേജാറിലാണ്. അത് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് പറഞ്ഞപ്പോ, സാബിത്ത് ബിനു ഖൈസ് അങ്ങനെ ശബ്ദമുയർത്തുന്ന ആളല്ല, അദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു. ആ സാബിത്ത് ബിനു ഖൈസ് റളിയല്ലാഹു അൻഹു യമാമയിൽ യുദ്ധം നടക്കുന്ന സമയത്ത് കഫൻ തുണിയും ഉടുത്തിട്ട് യുദ്ധത്തിന് പോയി. കാരണം ഈ യുദ്ധത്തിൽ ഞാൻ മരിക്കുമെന്ന് ഉറപ്പിച്ചു പോയി. ഈ സംഭവം ഞാൻ മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ. എന്നാ സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് ഇബ്നു ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളും വഫാത്താകുന്ന ദിവസം അവിടുന്ന് അതാ കുളിച്ചു വൃത്തിയായി മൂന്ന് കഷ്ണം തുണിയും പൊതച്ചിട്ട് സഹീഹുൽ ബുഖാരിയും നെഞ്ഞിലേക്ക് പിടിച്ചിട്ട് കിടന്നു, മരണത്തെയും കാത്തു കിടന്നതായിരുന്നു. എനിക്കും നിങ്ങൾക്കുമുണ്ടോ മരണത്തിന്റെ ഡേറ്റ് അറിയുന്നു? നമ്മുടെ കൺമുമ്പിൽ നിന്ന് എത്ര ആളുകൾ പെട്ടെന്ന് മരിച്ചുപോയി.
അതുകൊണ്ട് എന്റെ സഹോദരിമാരോടും സഹോദരന്മാരോടും എല്ലാവരോടും ഉണർത്തട്ടെ, അള്ളാഹു നമ്മുടെ ഈ സദസ് അവസാനത്തെ സദസ്സാക്കാതിരിക്കട്ടെ. ഇനിയും പലപ്പോഴും ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമ്മുടെ കൂടെ വയല് കെട്ടിരുന്നവർ, വയല് സംഘടിപ്പിച്ചിരുന്നവർ, നമ്മുടെ കൂടെ വയലിന്റെ സദസ്സിൽ പങ്കെടുത്തവർ, സദക്കുകൾ തന്നവർ, എത്രയെത്ര ആളുകൾ മരണപ്പെട്ടുപോയി, വയല് പറഞ്ഞു തന്ന എത്രയെത്ര ആലിമീങ്ങൾ മരിച്ചുപോയി, അള്ളാഹു അവരെല്ലാവരുടെയും കബറിനെ സന്തോഷത്തിലാക്കട്ടെ. നമ്മൾക്കും മരണമുണ്ടെന്ന ചിന്തയോടെ ഏത് വിഷയം ചെയ്യുമ്പോഴും ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അള്ളാഹു കാണുന്നുണ്ട്, അവൻ അറിയുന്നുണ്ട്. ഈ ചിന്തയിൽ ജീവിച്ച് മരിക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഖ്വയുള്ളവനോടാണ് എന്റെ താല്പര്യം എന്ന് പറഞ്ഞില്ലേ, എന്റെ സ്നേഹം എന്ന് പറഞ്ഞില്ലേ. ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കാൻ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച് മരിക്കണം. വയലിന്റെ സദസ്സുകൾ അത് ആത്മീയത ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മജീസുകളാകണം. വയല് കഴിഞ്ഞു പോകുമ്പോൾ ജീവിതത്തിൽ വന്ന തെറ്റുകളൊക്കെ അള്ളാഹു മാപ്പ് തരാൻ വേണ്ടി പടച്ച റബ്ബിനോടൊന്ന് താണുകേട് പ്രാർത്ഥിക്കണം. ഇനിമേലിൽ ഒരൊട്ട നിസ്കാരം കളാക്കുകയില്ലെന്ന് ഉറപ്പിക്കണം. ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ള മാപ്പ് തന്നേക്കും, പക്ഷേ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഖേദം വേണം. അള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞ് ദോഷങ്ങളൊക്കെ പുറത്തു തരാൻ ആവശ്യപ്പെടണം. സഹോദരിമാരെ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ സ്വർഗം കിട്ടാൻ വേണ്ടി കൃത്യമായി നിസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും ഹജ്ജ് ചെയ്യുകയും സർവ സൽക്കർമ്മങ്ങളും ചെയ്യുകയും ചെയ്തതിന്റെ പുറമേ മഹാന്മാരായ സ്വഹാബത്ത് അവരെ ജീവിതം മുഴുക്കെ ദീനിന്റെ പ്രവർത്തനത്തിൽ മുഴുകിയില്ലേ. മഹാനായ സയ്യിദുന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധത്തിന് വേണ്ടി പോയിരുന്ന സ്ഥലത്ത് വെച്ച് ആ ബദർ യുദ്ധം നടക്കുമ്പോൾ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബികും വജന്നത്തിൻ അർളുഹ സമാവാത്തു വൽ അർളു ഉഇദ്ദത്തു ലിൽ മുത്തഖീം. ഇതാ സ്വർഗം നിങ്ങൾക്ക് തയ്യാറ് ചെയ്യപ്പെട്ടതാണ്, അള്ളാഹു പുറത്തു തരാനും നിങ്ങൾക്ക് തയ്യാറാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ പൊറുക്കലിലേക്കും സ്വർഗത്തിലേക്കും ഓടി വരണം ജനങ്ങളെ. ആ സ്വർഗത്തിന് ആകാശഭൂമികളുടെ വിശാലതയുണ്ട്, അത് മുത്തഖികൾക്ക് തയ്യാറ് ചെയ്യപ്പെട്ടതാണ് എന്നർത്ഥം വരുന്ന ആയത്തോതിയിട്ട് അള്ളാഹുവിന്റെ റസൂല് ബദരീങ്ങളോട് ഒരു ചെറിയ വാക്ക് പറഞ്ഞപ്പോ കേട്ടിട്ടില്ലേ നിങ്ങൾ, ഉമൈർ ഇബ്നുൽ ഹുമാം റളിയല്ലാഹു അൻഹു സദസ്സിൽ നിന്ന് റസൂലുള്ളാഹിനോട് ചോദിച്ചു, ജന്നത്തുൻ അർളു വസ്സമാവാത്തു വൽ അർളു യാ റസൂലല്ലാഹ്. നബിയേ, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം അല്ല ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ടോ നബിയേ? സുബിഹിന്റെ ജമാഅത്തിന് പള്ളിയിൽ വരുന്ന ചില ചെറുപ്പക്കാരുണ്ട്, ഭാഗ്യവാന്മാരല്ലേ അവർ? അല്ലാഹു അവർക്കും നമുക്കും സർവദോഷങ്ങളും പൊറത്തു തരട്ടെ, സൽക്കർമ്മങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ. പ്രായമുള്ള സമയത്തും സുബീന്റെ ജമാഅത്തിനിടെ വരുന്നവരുണ്ട്, അല്ലാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കട്ടെ. അതിന്റെ പേരിൽ കിബിറൊന്നും ആർക്കും തോന്നിപ്പോകാൻ വകുപ്പില്ല. സഹോദരന്മാരെ, നബിയും സഹാബത്തും ചെയ്ത ദീനീ പ്രവർത്തനത്തിന് മുന്നിൽ നമ്മുടെ പ്രവർത്തനങ്ങളൊന്നും പ്രവർത്തനങ്ങളല്ല, നമ്മുടെ അമലുകളൊന്നും അമലുകളല്ല. ഒരിക്കലും അഹങ്കാരമൊന്നും നമ്മുടെ മനസ്സിൽ തോന്നിപ്പോകരുത്. അല്ലാഹുവിന്റെ വജിഹിനെ കരുതി ആയിരിക്കണം സർവ അമലും ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ ഓർക്കണം, സൽക്കർമ്മങ്ങൾ കൃത്യമായി നിസ്കരിക്കുന്ന ചില ചെറുപ്പക്കാരുണ്ട്, ചെറ്റപ്പറയിലാണെങ്കിലും എഴുന്നേറ്റ് സുബ്ഹി നിസ്കരിക്കുന്ന ചില ഉമ്മമാരുണ്ട്. അതേസമയത്ത് അല്ലാഹു കൊടുത്ത നിഅമത്തിൽ നന്നായി എ സി വിട്ട് കിടന്നുറങ്ങിയിട്ട് സുബ്ഹിന്റെ സമയത്ത് എഴുന്നേൽക്കാത്ത ചില സഹോദരിമാരുണ്ട്. ഓ ഉമ്മമാരെ, റസൂലുള്ളാഹിനെ കാണണ്ടേ? ആയിഷ ബീവിയെയും ഫാത്തിമ ബീവിയെയും പോയി കൈപിടിക്കണ്ടേ? നമ്മൾ കൃത്യമായി ഓരോ അമലും ചെയ്യണ്ടേ? അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണ്ടേ? ബഹുമാനപ്പെട്ട സയ്യിദുന ചോദിക്കുന്നു, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം അല്ല തരുമോ നബിയേ? ഓ ഉമൈറെ, അല്ല തരും, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം തരും. ഇതങ്ങ് പറയുമ്പോ ഉമൈർ ഇബ്നുൽ ഹുമാം റളിയല്ലാഹു അൻഹു നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് രണ്ട് തുള്ളൽ തുള്ളിപ്പോയി. ബഹിൻ ബഹിൻ എന്ന് പറഞ്ഞ് രണ്ട് ചാട്ടം ചാടുമ്പോ റസൂൽ ചോദിച്ചു, മഹമലക്കാലായ ഉമൈർ, ഉമൈറെ നീ തുള്ളുന്നത് എന്തിനാണ്? ഇതെവിടെയാ സ്ഥലം? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാബിത്തുമനു കൈസർ റളിയല്ലാഹു റസൂലുള്ളാഹിന്റെ മുമ്പിൽ നിന്ന് ശബ്ദമുയർത്തിപ്പോയത് കൊണ്ട് ഞാൻ നരകത്തിലാണോ എന്ന് പേടിച്ചു എന്ന് പറഞ്ഞില്ലേ? റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ചല്ലേ തുള്ളി
തുള്ളിയത്. ഈ തുള്ളൽ തുള്ളിയപ്പോ റസൂലുള്ള ചോദിക്കുന്ന എന്താ ഉമേറെ ഒരു തുള്ളല്? ഉമേർ ഇബ്നു ഹുമാം റളിയല്ലാഹുവിന്റെ മനസ്സിൽ സ്വർഗത്തിലെത്തണം എന്ന ചിന്ത നിറഞ്ഞുപോയി. ആ ആശ കൊണ്ട് തുള്ളിയതാ. സുബ്ഹാനല്ലാഹ്, ചെറിയ മക്കളോട് ഞാൻ മുട്ടായി കൊണ്ടെത്തരും, ഞാൻ സൈക്കിൾ കൊണ്ടെത്തരും എന്ന് പറയുമ്പോ മൂന്ന് വയസ്സുള്ള നാല് വയസ്സുള്ള മോന് ഉപ്പ വരുമ്പോ സൈക്കിള് കൊണ്ടെത്തരുമെന്ന് മനസ്സിലാക്കി അപ്പോൾ തന്നെ കയ്യും മുട്ടി തുള്ളിയില്ലേ? ഇതുപോലെ ബാപ്പയുടെ വാക്കങ്ങ് ഉറപ്പിച്ച് വിശ്വസിച്ചത് കൊണ്ടല്ലേ ആ ചെറിയ കുഞ്ഞു തുള്ളിയത്. ഇതുപോലെ ബഹുമാനപ്പെട്ട സഹാബത്ത്, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം അള്ളാഹ് തരുമെന്ന് റസൂലുള്ള പറഞ്ഞില്ലേ? ഖുർആനിൽ പറഞ്ഞില്ലേ? ഇനിയുണ്ടോ സംശയം? അതിന് തന്നെയല്ലേ വന്നത്? ഈ ചിന്തയിൽ ഉമൈർ ഇബ്നുൽ ഹുമാം റളിയല്ലാഹു നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തുള്ളിപ്പോ തുള്ളിയതല്ല, ഞാൻ എന്റെ ജോറ് കാണിച്ചതല്ല, നബിയേ ഇല്ലാ സ്വർഗം തരുമെന്ന് അങ്ങോട്ടെന്ന് പറഞ്ഞപ്പോ ആകാശഭൂമികളുടെ വിശാലതയുള്ള തോട്ടവും സ്വർഗവും മാളികയും പഴയും ഒക്കെ തരുമെന്ന് അള്ളാഹു തആലയും തങ്ങളും വാഗ്ദത്തം ചെയ്തപ്പോ ഇല്ലാ റജാഅന്നകൂനമിന്നഹ്ലിഹാ, ഞാൻ യുദ്ധത്തിൽ വന്നതെന്തിനാ? ഞാൻ തങ്ങളെ കൂടെ കൂടിയതെന്തിനാ? ഞാൻ നിസ്കരിക്കുന്നത് എന്തിനാ? ആ സ്വർഗം കിട്ടണമെന്ന ചിന്തയുള്ളവനല്ലേ നബിയേ? ഇപ്പാവപ്പെട്ട ഞാൻ ഒന്നുമില്ലാതെ തങ്ങളെ കൂടെ യുദ്ധത്തിന് വന്നതും ഇതിന് തന്നെയല്ലേ? ഈ ചിന്തയിൽ ഉമൈർ ഇബ്നുൽ ഹുമാം തങ്ങൾ പറയാണ്, ഇല്ലാ റജാഅന്നകൂന മിൻ അഹ്ലിഹാ, ആ സ്വർഗാവകാശികളെ കൂട്ടത്തിൽ ഞാനും ഉൾപ്പെടുമെന്ന എന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള അങ്ങേയറ്റത്തെ പ്രത്യാശ കൊണ്ട് സ്വർഗം കിട്ടുമെന്ന സന്തോഷം കൽബിൽ മനസ്സിൽ വന്നിട്ട് ഞാൻ അറിയാതെ സന്തോഷം കൊണ്ട് തുള്ളിപ്പോയി നബിയേ. സ്വർഗത്തിൽ അങ്ങുറച്ച് വിശ്വസിച്ചു, ആ സ്വർഗം ആശിച്ചു തുള്ളിപ്പോയി. റസൂലുള്ളാഹിനോട് പറയുമ്പോ ഞാൻ കിബിറ് കൊണ്ട് തുള്ളിയതല്ല, ജോറ് കാണിച്ചതല്ല, സ്വർഗം ഇപ്പാവപ്പെട്ട എനിക്കും കിട്ടുമെന്ന് മനസ്സിലാക്കി തുള്ളിപ്പോയി. ഇതൊക്കെ പറയുമ്പോ റസൂലുള്ളാഹിന്റെ മറുപടി, അന്ത ബിന്നഹ്ലിഹാ, നീ സ്വർഗാവകാശി തന്നെയാണ് ഉമൈറേ. സ്വർഗം ആശ വെച്ച് പ്രവർത്തിച്ചവരുള്ള സ്വർഗം കൊടുക്കും. ഉറക്കൊഴിക്കുന്നതിന് മടിക്കണ്ട ചെറുപ്പക്കാരെ, സുബിഹിക്കേൽക്കുമ്പോ മടിക്കണ്ട ഉമ്മമാരെ, ദീനിനു വേണ്ടി അള്ളാന്റെ പൊരുത്തം കരുതി പ്രവർത്തിക്കുമ്പോ മടിക്കണ്ട ഭൂമിനെ, സ്വർഗം കിട്ടുമെന്ന് നീ ശരിക്കും ഉറപ്പിച്ചിട്ടാണെങ്കിലും അല്ല വെറുതെ ആക്കുകയില്ല. അതേ ഉമൈർ ഇബ്നുൽ ഹുമാം തങ്ങൾക്ക് കിട്ടിയ മറുപടി, അന്ത മിന്നഹ്ലിഹാ, നീ സ്വർഗംകാരൻ തന്നെയാണ് ഉമൈറേ. ബാബു തങ്ങൾ ഒരു ചെറിയ ബാഗ് എടുത്തു, ആ ബാഗിൽ കുറച്ച് കാരക്കകളുണ്ട്. അതിൽ നിന്ന് ഓരോ കാരക്ക എടുത്ത് വായിലേക്ക് എറിയുന്നതിനിടയിൽ കാരക്കയും ബാഗും വലിച്ചേറി കൊടുത്തു. എന്നിട്ട് പറയുകയാണ്, ഈ കാരക്ക മുഴുവനും തിന്നു തീരുന്നത് വരെ ഞാൻ ജീവിച്ചാൽ അതൊരു നീണ്ട ജീവിതമായി പോയി, സ്വർഗത്തിലേക്ക് ഓടിച്ചല്ലാനല്ലേ അള്ളാഹു പറഞ്ഞത്. അതുകൊണ്ട് താഴ്ന്ന കാരക്ക വേണ്ട, വലിച്ചൊരു കൊടുത്തു. മുസ്ലിങ്ങളെ നാമാവശേഷമാക്കാൻ വേണ്ടി വന്ന കക്ഷികളോട് പടപൊരുതി. ആ പടപൊരുതിയ യുദ്ധത്തിൽ തന്നെ ബദറിൽ തന്നെ ഷഹീദായി മരിച്ചു, സ്വർഗത്തിലേക്ക് കടന്നു. ആ മഹാന്മാര് കിടക്കുന്ന വീട്ടിലാണ്, അവര് പോകുന്ന തോട്ടത്തിലാണ്, അവരെ സമീപത്തുള്ള പുഴയുടെ സമീപത്താണ്. സാധുക്കളായ നമുക്കും എത്തേണ്ടത് എന്ന ചിന്തയോട് കൃത്യമായി നിസ്കരിക്കുന്നവരും, കള്ള് കുടിച്ചു പോയെങ്കിൽ തോപ ചെയ്തനി മേലിൽ ഞാനത് കുടിക്കില്ലെന്ന് ഉറപ്പിക്കണം, അന്യ സ്ത്രീയുടെ മുഖത്ത് നോക്കിപ്പോയെങ്കിൽ ഇനി നോക്കുകയില്ലെന്ന് ഉറപ്പിക്കണം, അന്യ പുരുഷനുമായി വല്ല ബന്ധവും സ്ഥാപിച്ചെങ്കിൽ ഇനി അതില്ലെന്ന് ഉറപ്പിക്കണം. എന്നിട്ട് അള്ളാഹുവിലേക്ക് മടങ്ങി ഈമാനിന്റെ ലക്ഷണങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നു, മരിച്ചിട്ട് സ്വർഗത്തിലെത്തണം ഉമ്മമാരെ, ചെറുപ്പക്കാരെ, കാരണവന്മാരെ,
കുറ്റ്യാടിയിൽ വന്നുപോലെ ചെണ്ട് കെട്ടിയിട്ട് ഒരു ചെറിയ പ്രവർത്തനം തുടങ്ങി. റബ്ബ് വലിയവനാണ്, റബ്ബിനെ കണ്ടു തുടങ്ങിയതാണ്. റബ്ബ് വെറുതെ ആക്കിയിട്ടില്ല, അല്ലാഹു ധാരാളം നമുക്ക് തന്നിട്ടുണ്ട്, ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. നമുക്ക് അല്ലാഹു തആല ധാരാളം തന്നിട്ടുണ്ട്. അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ധാരാളം സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്, നാദാപുരത്തുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ സ്ഥാപനം നാദാപുരത്തുണ്ട്, ഇവിടെയുണ്ട്. പാറക്കടവിൽ ഏകദേശം 1 കോടി രൂപ വരുന്നൊരു ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നുണ്ട്. നാദാപുരത്ത് ഏകദേശം 1-2 കോടി രൂപയുടെ ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നുണ്ട്. ഇവിടെയും റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് അതുപോലെ തന്നെ നടക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും അല്ലാഹു തആല തന്നിട്ടുണ്ട്, തരുന്നുണ്ട്. അല്ലാഹു ഇനിയും ഖൈറായത് നമ്മുടെ സ്ഥാപനത്തിൽ വർദ്ധിപ്പിച്ചു തരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ അമലുകളൊക്കെയും സ്വീകരിക്കണം. നമ്മുടെ കൂടെ പ്രവർത്തിച്ചിരുന്ന, ഞാൻ നേരത്തെയും മുമ്പും പറഞ്ഞില്ലേ, കുഞ്ഞബ്ദുള്ള ഹാജി അടക്കം എത്രയോ ആളുകൾ മരിച്ചുപോയി. അവരുടെയൊക്കെ ഖബറിനെ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ, അവരുടെ കുടുംബങ്ങൾക്ക് അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. ഒരു ദിവസം ഈ പാവപ്പെട്ട എനിക്കും പോകണം യാത്ര, നിങ്ങൾക്കും പോകണം യാത്ര. ഡേറ്റിനെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല. ഈ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങി ജീവിക്കാൻ നമ്മുടെ ജീവിതത്തിൽ സാധിക്കണം. അതിന്റെ തൗഫീഖിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് വസീയത്ത് ചെയ്തു. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അർഹമുർ റാഹിമീന റബ്ബേ, ഞങ്ങളുടെ മജ്ലിസ് നീ ദുആ കിജാബത്തുള്ള നീ പൊരുത്തപ്പെട്ട മജ്ലിസായി സ്വീകരിക്കണം. റഹ്മാനേ. Yeah.